tell me. Miss your father. Do it. Do it. Here, my come daddy. On. My brother. Hello, Uncle. Ushay. Hello, Madhu. How are you? Fine. Bye till we meet again. Who knows? Don't worry, we will. Bye. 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 തന്റെ ഈ പുഷ്പഫല പരിപാലന പരിപാടിയൊക്കെ തന്റെ ഈ ഹോർട്ടികൾച്ചറൽ ആക്ടിവിറ്റീസ് ഒക്കെ ഇറ്റ് ഇസ് ഇൻ ഫുൾ സ്വിംഗ് അങ്ങ് എന്തിനാ ഡാഡി ഇതൊക്കെയാ വേണ്ടി നടപ്പാടുന്നേ പുറപ്പെടാ മോളെ സോ മധു ഉഷ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല അതെന്താ പോകുന്ന വഴി കഴിക്കാമല്ലോ അതല്ല എന്താ മധു കഴിച്ചിട്ടില്ലേ അയ്യോ അതല്ല ഡാഡി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മധുവിന്റെ വീട്ടിലാവാന്ന് പറയാ അതെന്താ ആവാമല്ലോ പറയാനാണോ ഇത്രയും വിഷമിച്ചത് മാത്രമല്ല മധുവിന്റെ അച്ഛനമ്മയും വന്നിട്ടുണ്ട് അത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ക്ഷണിക്കാതെ തന്നെ ഞങ്ങൾ വരുമായിരുന്നല്ലോ കമൺ ഗെറ്റ് ഇൻ അല്ല എനിക്ക് ബൈക്കുണ്ട് ഓക്കെ ദെൻ ലീവ് ദ വേസ് വരും മോളെ ഇരിക്കൂ അങ്കിൾ ജസ്റ്റ് എ മിനിറ്റ് ഞാൻ പോരാ മധു ധാരാളം വായിക്കുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു വായന മാത്രമല്ല കുറച്ച് എഴുത്തിന്റെ അസുഖം കൂടെ ഉള്ള കൂട്ടത്തില് കൊള്ളാമല്ലോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അങ്കിൾ ഡാഡിയും മമ്മിയും പുറത്തു പോയിരിക്കാം മധുവിന്റെ കവിതകൾ കൊള്ളാമല്ലോ ഇതൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല അല്ലേ ഇല്ല ഞാൻ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല പിന്നെ പ്രൊഫഷണലി ഐ എം എ ഹോർട്ടിക്കൾച്ചറിസ്റ്റ് അല്ലെങ്കിലും കവിത എഴുത്ത് ഒരു തൊഴിലല്ല കവി ജനിക്കുകയാണ് മറ്റു തൊഴിലുകളുള്ള എത്രയോ പേർ കവിത എഴുതുന്നു എഴുതുന്നത് പബ്ലിഷ് ചെയ്താൽ മാത്രമല്ലേ മറ്റുള്ളവർക്ക് വായിക്കാനുള്ള അവസരങ്ങൾ കിട്ടൂ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ അത് എഴുതി കഴിഞ്ഞ ഒരു 10 പ്രാവശ്യമെങ്കിലും എന്നെ വായിച്ച് കേൾപ്പിക്കും ഓ നിനക്കെന്തറിയാം മലയാള കവിതയെ പറ്റി ഏയ് അങ്ങനൊന്നുമല്ല ആസ്വദിക്കാനും വിമർശിക്കാനും വരെ ഞാൻ എത്തിയിട്ടുണ്ട് ഒരു വായനക്കാരിയും ഒരു വിമർശകയും മാത്രം പോരല്ലോ ലഞ്ചും കൂടെ കഴിഞ്ഞിട്ട് പുറപ്പെട്ട പോരെ അത് വേണ്ട മതി ഇന്നൊരിക്കലാവാ അയ്യോ അത് പറ്റില്ലെങ്കിൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സിസ്റ്റർ മേരിയം പോകുന്ന പുള്ളിയും അങ്ങേരുടെ അച്ഛനും മറ്റും ഇന്നിവിടെ ലഞ്ചിന് വരുന്നുണ്ട് അങ്കിൾ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ഡാഡിക്കും മമ്മിക്കും അത് വളരെ സന്തോഷമായിരിക്കും പിന്നെ അങ്കിളിനും അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാമല്ലോ
ഗീതയുടെ ഉഡ്ബി എന്ത് ചെയ്യുന്നു? പുള്ളി സ്റ്റേറ്റ്സിലാ. ഇപ്പൊ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് പുള്ളിയുടെ അച്ഛൻ അവരുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്നിരിക്കുക. ഇവിടെ എല്ലാവരും ഉള്ള നിലയ്ക്ക് ജസ്റ്റ് എ വിസിറ്റ്. എന്തായാലും മധുവിന് ആഗ്രഹം നടക്കട്ടെ അല്ലേ മോളെ? നമ്മൾ മുംബൈ അടുക്കേണ്ടവരായിരുന്നു. ഇവളെ കാണാൻ ഇവിടെ വന്ന് വല്ല ഹോട്ടൽ മുറിയിലും കുത്തിയിരിക്കുന്ന സമയം എനിക്ക് മധുവിനോട് ചെലവഴിക്കാമായിരുന്നു. വായിക്കാൻ വേറെ എന്തെങ്കിലും വേണോ? വരട്ടെ, ആദ്യം മധുവിന്റെ കവിതകൾ തന്നെ വായിക്കട്ടെ. വേണമെങ്കിൽ അകത്ത് റെസ്റ്റ് എടുക്കാം. വേണ്ട, ഞാൻ വിട്ടിരുന്നോളാം. ഉഷയ്ക്ക് കൊണ്ടുപോകാൻ കുറച്ച് റോസ് കട്ടിങ്സും ഓർക്കിഡ്സും സെലക്ട് ചെയ്യണം. എനിക്ക് ഗാർഡൻ വരെ ഒന്ന് പോകണം. അങ്കിൾ വരുന്നുണ്ടോ? ഞാനില്ല, നിങ്ങൾ പോയിട്ട് വരൂ. ഓക്കെ അങ്കിൾ. റെഡി. പറഞ്ഞോളൂ, ഏതൊക്കെ ഉഷയ്ക്ക് വേണ്ടത്? എനിക്ക് ഇവിടെ ഉള്ളതെല്ലാം ഉണ്ടാക്കൊള്ളാന്നുണ്ട്. എന്താ വഴി? എല്ലാം ഇൻക്ലൂഡിംഗ് നീ. എന്താ വരില്ലേ? അതിനേക്കാൾ നല്ലത് ആവുന്നത്ര വേഗം ഉഷ ഇങ്ങോട്ട് വരാനുള്ള വഴി നോക്കല്ലേ. ചെന്ന ഉടനെ തന്നെ മധു പറഞ്ഞ മാതിരി ഡാറ്റയുടെ എങ്ങനെ പറയാന്ന് എനിക്കൊരു രൂപവുമില്ല. ഏകദേശ രൂപമൊക്കെ ഇപ്പോഴ ഡാഡി കിട്ടി കാണും. അതിനു വേണ്ടി എന്റെ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയത്? ഉഷയുടെ ഡാഡി വളരെ വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇതിനൊരു തടസ്സമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നിമിഷങ്ങൾ തന്നെ അറിഞ്ഞുകൊണ്ട് അദ്ദേഹം നമുക്ക് വിട്ടുതന്നതല്ലേ. എന്റെ ഡാഡിയും മമ്മിയും ഉഷയുടെ കാര്യത്തിൽ ഇതിൽ പറയില്ല. അവർക്ക് നല്ല കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടിയാവണം, അത്രേ ഉള്ളൂ. നമ്മൾ പരിചയപ്പെട്ടതിന് ശേഷം ഇന്നുവരെ ഒരു ദിവസം പോലും കാണാതിരുന്നിട്ടില്ല. ഇപ്പോ ഉഷ ഡാഡിയുടെ കൂടെ നാട്ടിലേക്ക് പോവാണെന്ന് ഓർക്കുമ്പോ എന്തിനാ മധു ഇത്ര ഇമോഷണൽ ആവുന്നത്? നമ്മൾ പിരിയാൻ പോവുകയല്ലോ. ഡാഡിയുടെ കൂടെ ഒന്ന് വീട്ടിൽ പോകണം. നമ്മുടെ കാര്യത്തിൽ ഒരു നിലയ്ക്ക് ഒരു തടസ്സം ഉണ്ടാവുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ കുറച്ച് സമയമെടുക്കും. ചെന്ന ഉടനെ ഇത് പറയുകയും കല്യാണം കഴിക്കുകയും ഇങ്ങോട്ട് പോരുകയും ചെയ്താൽ ഡാഡിയുടെ നില കൂടി നമ്മളൊന്ന് ആലോചിക്കണ്ടേ? അങ്കിളെ പോന്നു. ഉഷയുടെ ഡാഡി, ഇതാണ് ഉഷയുടെ ഡാഡി. ഹലോ, ഐ ആം രാജശേഖരൻ നായർ, മിസ്സസ് രാജശേഖരൻ നായർ. നമസ്കാരം. ഞാൻ രവീന്ദ്ര മേനോൻ. അറിയാം, ഇരിക്കൂ. കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ, ഗീത എപ്പോഴും പറയാറുണ്ട്. ഉഷയെവിടെ അങ്കിൾ? മധുവിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി. റോസ് കട്ടിങ്സോ ഓർക്കിഡ്സോ എന്തൊക്കെയോ കളക്ട് ചെയ്യാൻ. എന്റെ മകന് രണ്ട് ഡിസ്ക്വാളിഫിക്കേഷൻസേ ഉള്ളൂ, ഹോർട്ടിക്കൾച്ചറും കവിതയും. രണ്ടും കാലണയ്ക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങളാ. വേസ്റ്റിംഗ് പ്രീഷ്യസ് ടൈം. മിസ്റ്റർ മേനോന്റെ മകൾക്കും ഇതിന്റെയൊക്കെ സ്വല്പം അസുഖമുണ്ട് അല്ലേ?
ഞാനിവിടെ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണറുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് പോയിരിക്കുകയായിരുന്നു. ഞാൻ വരുമ്പോഴൊക്കെ വിളിക്കും. എനിക്ക് എവിടെ ഇതിനൊക്കെ സമയം കിട്ടുക. ബൈ ദ ബൈ, ഞാൻ മിസ്റ്റർ മേനോന് നേരിട്ടൊന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു. ഗീതയ്ക്ക് ഉഷയെന്ന് പറഞ്ഞാൽ ജീവന. ഞങ്ങൾക്കും അങ്ങനെ അങ്ങനെ തന്നെയാ. എനിക്ക് എന്റെ വേറൊരു മോളെ പോലെയാ ഉഷ. അതെ അതെ, ഉഷയും മധുവും തമ്മിലുള്ള ഒരു ഇരിപ്പ് മേനോന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അവൻ അതിനെപ്പറ്റി ഇന്നു വരെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛനെ കണ്ട വിറയ്ക്കുന്ന മോൻ ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാ പറയാ മേനോൻ? ഇനിയിപ്പോ കൂടുതലൊന്നും പറയണ്ട. ഉഷയെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഉഷയേക്കാൾ മേനോനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. മേനോനെ പറ്റി കേട്ടറിഞ്ഞിടത്തോളം നിങ്ങളുടെ തറവാടുമായുള്ള ഒരു ബന്ധം എന്തുകൊണ്ടും ഞങ്ങൾക്ക് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. നോക്കൂ മിസ്റ്റർ മേനോൻ, ഇവളെ മാരേജ് ചെയ്യാൻ പോകുന്ന ആരാണെന്നറിയാമോ? ഹീ ഈസ് ഫ്രം എ റോയൽ ഫാമിലി. ഇന്ന് ഇവിടെ വരും. അദ്ദേഹവും വരുന്നുണ്ട്, പയ്യന്റെ അച്ഛൻ. മേനോൻ ഇന്ന് വന്നത് നന്നായി. അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാമല്ലോ. ഹായ്. ഹായ്. ഇപ്പൊ നമ്മുടെ ഒന്നും ആവശ്യമില്ലാണ്ടായില്ലേ? ബിസിനസ് നേരിട്ടായി. അല്ല, ഞാൻ ഉഷയ്ക്ക് കുറച്ച് ഓർക്കിഡ്സ്. ആ, മനസ്സിലായി മനസ്സിലായി. പിന്നെ ഉഷ, മധു അങ്ങോട്ട് ചെല്ലേ. മിസ്റ്റർ രാജശേഖരൻ നായർ, മിസ്റ്റർ രവീന്ദ്ര മേനോനെ. അല്ല, ഞങ്ങളുടെ കാര്യം വല്ലതും ചർച്ചാവശ്യമായിട്ടുണ്ടോ? മിസ്റ്റർ രാജശേഖർ അദ്ദേഹത്തിന് വിരോധത്തിന് വഴിയൊന്നുമില്ലല്ലോ. വിരോധമൊന്നുമില്ല, പക്ഷേ മകളെക്കാളും ഇഷ്ടപ്പെട്ടത് അച്ഛനെയാണെന്ന് മാത്രം. അതിൽ അതിശയിക്കാനൊന്നുമില്ല, അങ്ങനെ വരാനേ വഴിയുള്ളൂ. നമ്മുടെ അല്ലേ അച്ഛൻ. അങ്കിളിന്റെ തറവാട്ട് മഹിമയിൽ പുള്ളി ആകർഷണായിരിക്കാണ്, പേടിക്കാനൊന്നുമില്ല. മധു അങ്ങോട്ട് ചെല്ലേ. മധു പ്ലീസ്. താനെവിടെ പോവാ, ഇങ്ങോട്ട് വാ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മിസ്റ്റർ ബേനോൻ, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തറവാട്ട് മഹിമ എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ്. ബേനോന്റെ അഭിപ്രായം എന്താ? മിസ്റ്റർ രാജശേഖരൻ നായർ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഞാൻ മനുഷ്യൻ വിശ്വസിക്കുന്നു. ഓഫ് കോഴ്സ് മിസ്റ്റർ മേനോൻ എവിടുന്ന വിവാഹം കഴിച്ചിരിക്കുന്നത്? ഞാൻ അവിടെ അടുത്തുനിന്ന് തന്നെയാ. അല്ല, ആ വക ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയില്ല, അതുകൊണ്ട് ചോദിക്കുന്നതേ ഉള്ളൂ. വീട്ടു പേരെന്തെന്ന് പറയും? അങ്ങനെ പറഞ്ഞാൽ അറിയാൻ അത്ര പ്രസിദ്ധിയുള്ള തറവാടൊന്നുമല്ല. അതെന്താ അങ്ങനെ സംഭവിച്ചത്? വല്ല റൊമാൻസോ മറ്റോ ആയിരുന്നോ? മിസ്റ്റർ മേനോൻ, ഞാനൊരു ചെറിയ സ്വകാര്യം പറയാം. പോടാകത്ത്. ഞങ്ങളുടേതും സംവാട്ടൊരു പ്രേമവിവാഹമായിരുന്നു. ബട്ട് ഷീ ബിലോങ്സ് ടു എ വെരി ഗുഡ് തറവാട്. മേനോൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നു. എന്താ മധുവിനൊരു സമാധാനം കേട്? അവിടെ ഹെർലിറ്ററിനെ കുറിച്ചും തറവാട്ട് മഹിമയെ കുറിച്ചും വലിയ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് ബോറടിച്ചപ്പോ ഞാനും ഇറങ്ങിപ്പോന്നു. അല്ല, അങ്കിളിന് അപകടവും സംഭവിച്ചിട്ടില്ലല്ലോ? ഇതുവരെ ഇല്ല. പക്ഷേ നീ ഇത് കുറെ സഹിക്കേണ്ടി വരും. പക്ഷേ ഒരു സമാധാനമുണ്ട്, നിങ്ങൾ ഇവിടെ ആയതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ വന്നു പെടും. അതുവഴി വരികയാണെങ്കിൽ വീട്ടിലൊക്കെ ഒന്ന് കയറണം. എനിക്കെവിടെയാ സമയം മിസ്റ്റർ മേനോൻ? ഇവിടെ വരെ വരുന്ന നിലയ്ക്ക് ഗുരുവായൂരൊക്കെ ഒന്ന് പോകണമെന്ന് മിസ്സസ് എപ്പോഴും പറയും. പക്ഷെ എനിക്ക് ഇവിടെ എത്തിയാൽ തിരിച്ച് ബാംഗ്ലൂർ എത്തുന്നത് വരെ ഒരു സമാധാനവുമില്ല. പേഴ്സണൽ അറ്റൻഷൻ ഇല്ലെങ്കിൽ ഒന്നും ശരിക്കും നടക്കില്ല. എന്ത് സമയമില്ലെങ്കിലും മാസത്തിൽ ഒരിക്കൽ ഞങ്ങൾ ഊട്ടിയിൽ വരും, അല്ലെങ്കിൽ കുട്ടികൾ നമ്മുടെ കൺട്രോൾ വിട്ടുപോകും. ഹലോ, വന്നാട്ടെ. നമസ്കാരം. നമസ്കാരം. ഹലോ ബോയ്, കം കം. ഇതാണ് ഞാൻ പറഞ്ഞ ഗോധർമ്മരാജ. നമസ്കാരം. ഇത് മിസ്റ്റർ രവീന്ദ്ര മേനോൻ. ഇത് മിസ്റ്റർ വിജയൻ, ഇദ്ദേഹത്തിന്റെ മകൻ. നമ്മൾ തമ്മിൽ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഈ എവിടെ വെച്ചാ? കണ്ടു കാണാൻ വഴിയില്ല.
ഇത് മിസ്റ്റർ മേനോന്റെ മകൾ ഉഷ. പേരെന്താണാ പറഞ്ഞത്? ഉഷ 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 മോളിക്ക് വാ. ഹൗ ആർ യു? ഫൈൻ അങ്കിൾ. കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. മോളുടെ പേരെന്താ? മോളുടെ പേര് അറിയില്ലേ? അറിയാം, എന്നാലും മോളൊന്ന് പറയട്ടെ. പറ മോളെ. ഉഷ. അകത്തേക്ക് വാ മോളെ. എന്താണോ അമ്മ ഇതാൻ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിക്കണേ? ഉഷമോളുടെ പെട്ടി സാധനങ്ങളും മോൾക്ക് ഒരുക്കി വെച്ച മുറി കൊണ്ട് വെക്കുക. അതാണ് മോളെ എന്റെ അമ്മ. അമ്മ മരിക്കുന്നതിന് മുമ്പ് മോളെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അമ്മയ്ക്ക് എന്നും എന്റെ കാര്യത്തിൽ വേദനയായിരുന്നു. ജീവിതത്തിൽ എനിക്കെടുക്കേണ്ടി വന്ന പല തീരുമാനങ്ങളും അമ്മയ്ക്കൊരിക്കലും മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് ഏറെ വേദനിച്ചത് ഞാനായിരുന്നു. ആ അവസ്ഥയിൽ മോളെ കൂട്ടിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ മോളും വേദനിക്കുമായിരുന്നു. വാ മോളെ, മുറിയിലേക്ക് പോ. ഏതാ ഈ കുട്ടി? കുഴിച്ചല്ല, വെള്ളം ചൂടാക്കിട്ടുണ്ടല്ലോ, പച്ചവെള്ളം കോരി വെച്ചിട്ടുണ്ടല്ലോ. ഉവ്വ, നേരെ ഇരുട്ടായി. താ വീട്ടിലേക്ക് പോകണില്ലൊരു അമ്മേ. ഉവ്വ, എന്നാ പോവാൻ നോക്ക്. മോക്ക് വീടൊക്കെ ഇഷ്ടമായോ? ഫാന്റാസ്റ്റിക് ഡാഡി, ദിസ് ഈസ് ടോട്ടലി ന്യൂ ടു മീ. പക്ഷേ ഡാഡി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കുന്നേ? ഇനിയുള്ള കാലം മോൾ ഉണ്ടാവുമല്ലോ ഡാഡിക്ക് കൂട്ടായിട്ട്. അത് മതി. ഇത്രയും കാലം ഒറ്റയ്ക്ക് ജീവിച്ചതിന്റെ വേദന മുഴുവൻ തീരും. ഇനി ലോകത്തിൽ ഡാഡിക്ക് സ്വന്തമെന്ന് അവകാശപ്പെടാൻ
മോള് മാത്രമേ ഉള്ളൂ. മോള് കുളിക്കാൻ നോക്ക്, ഡാഡി ഒന്ന് മേലെ കേട്ട് വരാം. ഏതാ മീനാക്ഷി പുതിയൊരു പെൺകുട്ടി? എനിക്കറിയില്ല എന്റെ രാമനായരെ, ഇന്നലെ മേലം കൂട്ടിക്കൊണ്ടു വന്നതാ. ഇപ്പൊ തരാം മുളേ ചായ. അയാള് ഇതേ വരെ കറന്നു കൊണ്ടുവന്നറിഞ്ഞ. ഇത്രയും കാലായിട്ടേ നമ്മൾ കാണാത്ത കുട്ടി എവിടുന്ന് വന്നു? ഡാഡി ഡാഡി എന്നൊക്കെ വിളിക്കണേ അയക്കണേ, എനിക്കറിഞ്ഞൂടാ. താൻ അവരോട് ചോളാക്കാൻ പറയാൻ നിൽക്കണ്ട, പാലിട്ട് കൊണ്ടുവ. മോൾക്ക് കുളിക്കാൻ വെള്ളം വെക്കാറായോ? കുളത്തിലല്ലല്ലോ കുളിക്കണേ. കുളം കൊക്കരണി എന്നൊക്കെ പറഞ്ഞ ആ കുട്ടിക്ക് വല്ലതും മനസ്സിലാവോ? സ്വിമ്മിംഗ് പൂൾ, നാടൻ സ്വിമ്മിംഗ് പൂൾ. ചായ മോളെ. അവറ്റയ്ക്കൊന്നും ഒരു വിവരമില്ല അന്ന്. മോളതൊന്നും കാര്യമാക്കണ്ട, ആദ്യമായിട്ട് കാണല്ലേ. ആരാ എന്താന്നൊക്കെ ചോദിക്കും, ആരാന്ന് മനസ്സിലായാ ചോദ്യം നിർത്തും. ഇതൊക്കെ അത്രേ ഉള്ളൂ അന്നേ. ഓ അതൊന്നും സാരമില്ല, ആ ചായ ഇങ്ങി തരൂ, ഞാൻ കൊണ്ടു കൊടുക്കണ്ടായിരിക്ക. ഗുഡ് മോർണിംഗ് ഡാഡി. ഗുഡ് മോർണിംഗ് മൈ ഡിയർ. ഉറക്കൊക്കെ സുഖമായിരുന്നു മോളെ? പിന്നെ മോളെ കാലത്ത് പത്രം വായിക്കാറില്ലേ? ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ ഉച്ച കഴിഞ്ഞ് ഇവിടെ കിട്ടും. അതിനെന്താ ഡാഡി, എനിക്ക് നന്നായിട്ട് മലയാളം വായിക്കാൻ അറിയാം. വെക്കേഷനിലെല്ലാം മമ്മീനെ നന്നായിട്ട് മലയാളം പഠിപ്പിച്ചിരുന്നു. അതെനിക്കറിയാലോ മോളെ, എന്നാലും വായിച്ചുള്ള ശീലം ഇംഗ്ലീഷ് പത്രങ്ങളല്ലേ, അതുകൊണ്ട് പറഞ്ഞു മാത്രം. ചായ കുറച്ചുകൂടി ഒഴിക്കട്ടെ? വേണ്ട, ഞാൻ എടുത്തോളാം. പിന്നെ ഇവിടെ കുളിയും ദേവാലയവും 10:30 മോള് കുളിക്കാൻ നോക്കണില്ലേ? വെള്ളം ചൂടാക്കാൻ പറയട്ടെ. വേണ്ടതാണമ്മ, ഞാൻ കുളത്തിലാ കുളിക്കുന്നേ. കുളത്തിലോ? നോക്കി കുളത്തിലൊക്കെ കുളിച്ച് പരിചയമുണ്ടോ? വേണ്ട, ഇവിടെ കുളിമുറി കുളിച്ചാ മതി. എനിക്ക് നീന്തലക്കറിയണ്ടേടി. മോള് വിചാരിക്കുന്ന മാതിരിയുള്ള സ്വിമ്മിംഗ് പൂൾ ഒന്നും അല്ല ഈ കുളം, വഴുക്കലും ചെളിയൊക്കെ ഉണ്ടാവും. സാരമില്ല ഡാഡി, ഞാൻ കുളത്തിലാ കുളിക്കുന്നത്. ഇവളോടാരാ ഈ കുളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞത്? ആ മീനാക്ഷമ്മ എന്തൊക്കെയോ പറഞ്ഞു കേട്ടു. എന്നാ അവരെയും കൂട്ടി പൊക്കോട്ടെ, ഒറ്റയ്ക്ക് പോണ്ട. ശരി. അവർക്ക് കഴിക്കാൻ വല്ല ഇഡലിയോ ദോശയോ ഉണ്ടാക്കിയിട്ടുണ്ടോ? പുട്ടിനുള്ള പൊടി വരെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ വേണ്ടത് ഉണ്ടാക്കാം. എന്താ കമലെന്ന് നേരത്തെ കുളിക്കാൻ വെച്ചേ? കുട്ടികളുടെ അച്ഛന്റെ ശാരദ ഇന്ന്. മോള് കുളിക്കാൻ നോക്കിയോളൂ, ഞാൻ ഈ കുട്ടിക്ക് തുണയ്ക്ക് വന്നതാ. ഏതായി കുട്ടി? മേനോന്റെ ചാർച്ചിലുള്ള കുട്ടിയെ, ഊട്ടിയിലാ പഠിച്ചിരുന്നെ. കുട്ടിയുടെ പേരെന്താ? പുഷ്. പൂട്ടിച്ചിറങ്ങണം കേട്ടോ, വഴുക്കലുണ്ടാവും. മാമന്മാരുണ്ടോ അവിടെ? അടുക്കളയിൽ കാണും.
മക്കള് വാ, നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, ഞാൻ ഇപ്പൊ വന്നേക്കാം. സംഗതി അങ്ങ് ഉറപ്പിച്ചു കേട്ടോ, വല്യമ്മ സമ്മതിച്ചു. ഇതിന്റെ പൊരുത്തുകാശ് എനിക്കാ കേട്ടോ. ഇനി അങ്ങേരുടെ തടസ്സം കൊണ്ട് തന്റെ കല്യാണം നടക്കാതിരിക്കണ്ട. താൻ കല്യാണം കഴിക്കാതിരുന്നത് കൊണ്ട് തറവാട് അന്യം നിന്നുപോയി എന്ന പേരുദോഷം അങ്ങേർക്കും വേണ്ട. തറവാട് അന്യം നിന്ന് പോകണമെന്ന് എനിക്കും ആഗ്രഹമില്ല. ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് കമലത്തിനെ ആയിരിക്കും എന്നേ പറഞ്ഞുള്ളൂ. കമലത്തിന്റെ തറവാട് അല്പം ക്ഷയിച്ചതായിരിക്കാം, പക്ഷെ ഇവിടെ ഉണ്ടല്ലോ ധാരാളം സ്വത്ത്. സ്വത്തിനല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കുന്നത്. ഏതായാലും താൻ ഭാഗ്യവാനാ, വിധിച്ചതും കൊതിച്ചതും തന്റെ കാര്യത്തിൽ ഒത്തു. മണവാളോ ഈ വേഷത്തിൽ തന്നെ കാത്തിരുത്തി മുഴിച്ചു ഞാൻ ഇറങ്ങി. കാരണവരുടെ സംബന്ധം ഇവിടെ ഒന്ന് പോയതാ. ഞാൻ നേരിട്ട് ക്ഷണിച്ചില്ല എന്ന് പരാതി വേണ്ട. ഊണിച്ചിട്ട് ഏ ഊണൊന്നും വേണ്ട. 9 മണിക്കല്ലേ മുഹൂർത്തം, ഞാൻ 6 മണിക്ക് എത്തിക്കോളാം. അല്ല ഇറങ്ങിയോ, ഊണ് കഴിച്ചോ. നാളെ അച്ഛനെയും കൂട്ടി വരില്ലേ? പിന്നെ തന്റെ കല്യാണത്തിന് വന്നില്ലെങ്കിൽ പിന്നെ ആരുടെ കല്യാണത്തിന് വരിക? വരട്ടെ, നാളെ കാണാം. ഏ മോനെ, കമലമ്മ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എന്നെയോ? അതെ. എവിടെയുണ്ട് കമലം? എവിടെയുണ്ട്? എന്താ കമലം? എന്താ കമലം ഈ നേരത്തെ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ? നാളെ നമ്മുടെ കല്യാണമായിട്ട് എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? കരയാതിരിക്കൂ, ആരെങ്കിലും കേട്ടു വന്ന എന്ത് വിചാരിക്കും? എന്താണെങ്കിലും പറഞ്ഞോളൂ. എന്നെ രക്ഷിക്കണം. സംഗതി പറയൂ, കമലത്തിന് എന്താ വേണ്ടേ? എന്നോട് ആലോചിച്ചിട്ടല്ല അച്ഛനും കല്യാണത്തിന് സമ്മതിച്ചത്. പണവും പ്രതാപമുള്ള ആളെ കിട്ടിയപ്പോ അച്ഛൻ മറ്റെല്ലാം മറന്നു. എനിക്ക് എന്റെ അപ്പേട്ടനെ മറക്കാൻ സാധിക്കില്ല. അച്ഛനറിയാം ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന്. ഈ കല്യാണം ഉറപ്പിച്ച അന്ന് മുതൽ ഞാൻ ജയിലിലിട്ട മാതിരിയായിരുന്നു. ഇന്ന് എനിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞുള്ളൂ. ഇങ്ങനെയൊരു അപമാനം ഉണ്ടാക്കി വെച്ചതിന് എന്നോട് ക്ഷമിക്കണം. Thank you.
കമലത്തോട് ഒരു വാക്ക് ചോദിക്കാതിരുന്നത് എന്റെ തെറ്റായിപ്പോയി. പണവും പ്രതാപവും കൊണ്ട് കമലത്തെ വിലയ്ക്ക് വാങ്ങിക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇങ്ങനൊരു ബന്ധത്തെക്കുറിച്ച് എനിക്കറിയുമില്ല. ഞാൻ കാരണം ഒരിക്കലും കമലം ദുഃഖിക്കേണ്ടി വരില്ല. ഒന്ന് കാണാൻ വന്നതാ. നാണുമാൻ അമ്പലത്തിലൊറ്റ പോയിരിക്കുക. എന്താ വേണ്ടേ? നാണുമാൻ വരാൻ ചിലപ്പോ വൈകും. എന്താ വെച്ചാ പറഞ്ഞോളൂ. കുട്ടികളുടെ അച്ഛന്റെ ശാർദ്ധ എന്ന് അവിടെ വെച്ച ഒന്നുമില്ല. കുളത്തിലുണ്ട് സ്ത്രീയല്ലേ അത്? അതെ. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ, വന്ന പിളകി സാധനം കാണാനില്ല. ഇത്ര നേരം കൊണ്ടുതാൻ ഇത് എങ്ങനെ സാധിച്ചോമ്മേ? ഏ വയസ്സും പ്രായമായിന്നൊന്നും ഞാൻ നോക്കില്ല. എന്റെ വായങ്ങ വല്ലതൊക്കെ കേക്കും. അപ്പൊ ഈ പറഞ്ഞേക്കാ വരുന്ന ഇരിപ്പുണ്ടോ? തന്നെ കണ്ടാ കുളിക്കണല്ലോ. ഞാനും താനും അറിയാതെ എവിടെയാ പോവാ? ഇത് പലതവണ എനിക്ക് മനസ്സിലായിട്ട് ഞാൻ മനഃപൂർവ്വം കണ്ണടക്കുക. ചോദിക്കാത്ത എളുതരാക്കി എടുക്കരുത്. ഇതുകൊണ്ട് തന്നെ ദാരിദ്ര്യം അങ്ങനെ തീരിച്ചാ തീർന്നോണ്ടേച്ചിട്ടാ. അല്ലാണ്ട് തന്നെ പേടിച്ചിട്ടൊന്നല്ല ചോദിക്കാനേ പറയാണ്ടിരിക്കണേ. ഇവിടുന്ന് കടത്തി കൊണ്ടുപോയത് വെച്ചേ ഞാൻ ഏഴുതിലെ മാളിക പണിതിരിക്കാണല്ലോ. താൻ ഒന്ന് മനസ്സിലാക്ക, ഈ കട്ടുകൊണ്ട് പോയാ അതുകൊണ്ട് ഗതി പിടിക്കില്ല. ആവശ്യമുള്ളത് ചോദിച്ചിട്ട് എന്തെങ്കിലും തനിക്ക് ഇതേ വരെ തരാതിരുന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാ അത് ചെയ്യണത്? അത് ചിലരുടെ ജന്മവാസനയാ. ഓ, കുട്ടികളുടെ പറന്നാള് വല്ലതും ഉണ്ടോ വീട്ടിലെ? കുട്ടികളുടെ പറന്നാളല്ല, ഭർത്താവിന്റെ രാത്തൂട്ടില. പക്ഷെ എന്റെ വീട്ടിലല്ല, കാമലത്തിന്റെ വീട്ടിലിരുന്ന് മാത്രം. എന്നാ തനിക്ക് നേരത്തെ അങ്ങ് പറയാറില്ലേ? കമലത്തിന്റെ വീട്ടിൽ അങ്ങ് പറഞ്ഞപ്പോ നായര് രാട്ടം നിന്നൂലേ. ഏ, രാവും പകലും അഹോരാത്രം പണിയെടുക്കണം, ബാക്കിയുള്ളവർ എന്തെങ്കിലും ചോദിച്ചാ എറക്കാൻ വന്നേക്കണം. അതിലെ കാർന്നവരുടെ ഭാവം, ദാരിദ്ര്യം കൊണ്ട് വല്ലപ്പോഴും വല്ലതും ഒന്ന് ചോദിക്കണതും ഇതന്നെ ഒരു താപ്പെന്ന് വെച്ച് നടക്കണതും വ്യത്യാസമുണ്ടോ? നമുക്ക് അവകാശമില്ല, മറ്റത് അവകാശപ്പെട്ടതാണല്ലോ. ആ പെണ്ണിനെ വെള്ളത്തിലാക്കിയ എന്റെ പാപം ഇങ്ങനെയെങ്കിലും കൊടുത്ത് തീർക്കട്ടെ. മഹാപാപം പറയരുത്, തന്റെ നാവ് ഉഴുത്തു പോവുള്ളൂ. ഈ ഒരു മനുഷ്യനല്ലെങ്കിൽ തന്നെ ഇവിടെ കാലുകുത്താൻ സമ്മതിക്കോ? പോവാ. എത്ര തവണ താൻ തുള്ളിച്ചാടി പോയിട്ടുള്ളതാ, പിന്നെ എന്താണ് വരുമ്പോ കേട്ടി നിർത്തണം? എന്തുകൊണ്ടാ? അങ്ങേർക്ക് തന്നെ വേണം. എന്റെ കുട്ടി ഇങ്ങേര് എന്തൊക്കെയാ ഈ പറയണത്? ആ മനുഷ്യനെ പറ്റി പുറത്തിറങ്ങി ഒന്ന് അന്വേഷിച്ചു നോക്കണം, അപ്പറിയ ആൾ എത്ര പുണ്യാളനെന്ന്. കല്യാണത്തിന്റെ തലേരാത്രി സ്ഥലം വിട്ടോനെ ആള്, ഒരു മനസ്സാക്ഷിയുള്ളവനെ ചെയ്യോ? അതുകൊണ്ട് ആ പെണ്ണിന് എന്തു പറ്റി? കൊള്ളരുതാത്തൊരുത്തിനെ കെട്ടേണ്ടി വന്നു. പോരെ, മതി മതി പറഞ്ഞ്.
കണ്ണു പുറത്തുപോകണോ? കളിക്കാനായി പറഞ്ഞേ. ഇന്താൻ ഒരു അക്ഷരം മുന്തിയാ ഞാൻ കാണണോ എന്താ നടക്കുന്നേ? വേണോ ആ സ്ത്രീ പറയുടെ ഒന്നും കണക്കാക്കണ്ട. ഇത് ആദ്യത്തെ നല്ല നൂറാമത്തെ തവണയാണ്. ഇത് എന്താ വെച്ചോണ്ടിരിക്കുന്നത് വെച്ചാൽ ഇവിടുന്ന് പറഞ്ഞയച്ചാൽ വേറെ ഒരിടത്തും നിർത്തില്ല. അതുകൊണ്ടാ മോൾ അപ്പുറത്ത് വന്ന് അച്ഛനെ ചായ കുടിക്കാൻ വിളിച്ചോളൂ. ചെല്ലു. വേണ്ടെന്നാണമ്മ, എനിക്ക് തീരെ വിശപ്പില്ല, കുറച്ച് തലവേദനയുണ്ട്. അയ്യോ നല്ല ചൂടുണ്ടല്ലോ, ഞാൻ അച്ഛനെ വിളിക്കട്ടെ. നമ്മൾ വ്യഥകൾ പോലും നിശ്വാസങ്ങളുന്ന നല്ലപോലെ പനിക്കുന്നുണ്ടല്ലോ മോളെ. നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. നാണമ്മ മുഖപ്പൊരു മരുന്ന് കൊണ്ടുതരാം. ഈ തലവേദനയും പനിയൊക്കെ പമ്പ കിടക്കും, കുടിക്കണം കേട്ടോ. എന്തിനാ എന്റെ മോള് കുളത്തിൽ കുളിക്കാൻ പോയത്? ഡാഡി അപ്പോഴും പറഞ്ഞല്ലേ വേണ്ടെന്ന്. വെള്ളം മാറി കുളിച്ചോണ്ടായത്. എന്തിനാ മോളെ കരയുന്നത്? ഡാഡി ഡോക്ടറെ വിളിപ്പിക്കട്ടെ. എന്റെ മോള് കരയല്ലേ? ഡാഡി ഉണ്ടല്ലോ ഇവിടെ. മോൾക്ക് എന്താ വേണ്ടേ? ഒന്നും വേണ്ട ഡാഡി. ഒരു ചെറിയ അസുഖം വന്നപ്പോഴേക്കും മോൾ ഇങ്ങനെ സങ്കടപ്പെട്ടാലോ? നാണുമാൻ ഇപ്പൊ മരുന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ ഡാഡി പോയി ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവരാം. വേണ്ട. എന്നാ എന്റെ മോളെ കരയരുത്? ഇല്ല, ഞാൻ കരയില്ല. എനിക്ക് ഡാഡി വിഷമിച്ചിരിക്കുന്നത് കാണാൻ പറ്റില്ല. ഡാഡിയുടെ വേദനകൾ കഴിയുന്നതും ഡാഡി ആരെയും അറിയിക്കാറില്ല. ഇന്നെന്തോ എന്റെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ടുപോയി. മോളുടെ എല്ലാ ദുഃഖങ്ങളും അടക്കി പിടിച്ച് ഡാഡിയുടെ വേദന കണ്ട് ദുഃഖിക്കുന്നു. പക്ഷെ ഞാനോ തണല് നൽകേണ്ട മരം തണൽ അന്വേഷിക്കുകയാണ്. ഒരു കാരണവശാലും മോളെ വേദനിപ്പിക്കരുത് എന്നൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. മറ്റെല്ലാം ഞാൻ സഹിക്കാം. മോളുടെ കരച്ചിൽ എനിക്ക് താങ്ങാൻ കഴിയില്ല. മോളെ ഒന്ന് കുടിക്കൂ. ഞാൻ പിന്നെ കുടിച്ചോളാം. അത് പറ്റില്ല, ഇത് മുഴുവൻ കുടിക്കാണ്ട് നാളും അവിടുന്ന് പോവില്ല. ഒറ്റ വലിക്ക് കുടിച്ച് ഈ ശർക്കര വായിലിട്ടാ മതി. കുടിക്കൂ, മുഴുവൻ കുടിക്കണം. മതി, ബാക്കി പിന്നെ കുടിക്കാം. അത് പറ്റില്ല, മുഴുവൻ കുടിച്ചാലേ ഫലം കിട്ടൂ.
ഇനി നല്ല പൊടിയിരിക്കഞ്ഞി കന്യാകയും കൊണ്ട് വേറെ ഒന്നും കഴിക്കണ്ടെന്ന്. എനിക്കും ഇത്ര കഞ്ഞി മതി. അല്ല, മോളെ വഴി കണ്ടപ്പോ അച്ഛൻ തിരക്കോ പനി. செல்லம் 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 தெய்யம் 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 துள்ளி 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 வா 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 அல்லீளம் பூ
വിരലുണ്ണും നേരം കണ്ണുകൾ ചിമ്മും നേരം കൈവിരലുണ്ണും നേരം കണ്ണുകൾ ചിമ്മും നേരം കന്നിവയൽ കിളിയേ നീ കൺമണിയെ ഉണർത്താതെ കന്നിവയൽ കാട്ടിനുള്ളിൽ നീ താലി തീലി കാട്ടിനുള്ളിൽ കൂടും തേടിപ്പോവോ അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ അല്ലീളം പൂവോ ഇല്ലിമുളം ഗുഡ് മോർണിംഗ് ഡാഡി. മോൾ ഇത്ര നേരത്തെ ഇരുന്നിട്ടോ? കുറച്ചുകൂടെ റെസ്റ്റ് ചെയ്യാൻ വരുന്നില്ലേ? എന്റെ പനിയും തലവനും പോയല്ലോ. ഫ്രഷ് ഫ്രഷ് ഫൈൻ. അപ്പൊ ഡാഡിക്കും അല്പ സ്വല്പ ഗാർഡനിങ് ഒക്കെ ഉണ്ടല്ലേ? ആ മാധു എത്ര കാര്യമായിട്ട് തന്നേച്ചതാ ആ റോസ് കട്ടിങ്സ് ഒക്കെ. അതൊക്കെ ഒന്ന് നടണ്ടേ? ഇവിടെ തന്നെ ആയാലോ? ഓർക്കിഡ്സോ? അത് ഞാൻ എന്റെ മുറി കൊണ്ടുവച്ചോളാം. ശരി. ഇവിടെ വെച്ചോ ഡാഡി. ഞാൻ പിന്നെ അറേഞ്ച് ചെയ്ത് വെച്ചോളാം. ശരി. മുറി വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി എന്ത് വേണമെന്ന് സാറൊന്ന് പറഞ്ഞിരുന്നു. ചോദിക്കാതെയും പറയാതെയും എനിക്ക് ഇഷ്ടപ്രകാരം ചെയ്ത് നശിപ്പിച്ചു എന്ന് എന്നെ കുറ്റം പറയരുത്. അന്ന് പറഞ്ഞപ്പോ ഞാനിത്ര ശ്രദ്ധിച്ചില്ല, സോറി. ഇപ്പൊ ശ്രദ്ധാപൂർവം കേക്കാം. എന്നെ നോക്കാനല്ല പറഞ്ഞേ, ചെടിയെ നോക്കൂ. വിവിധ തരം ഓർക്കിഡ്സ് ഇവിടെ ഉണ്ടെങ്കിലും ഇത് അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. അപൂർവം എന്നെ പോലെ. ഞാൻ പ്ലാന്റ് ലൈഫിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആനിമൽ ലൈഫ്. ഒരാൾ മനോഹരമായ പുഷ്പങ്ങളെയും ചെടികളെയും പറ്റി സംസാരിക്കുന്നു, മറ്റൊരാൾ മരഞ്ചാടികളെ പറ്റി സംസാരിക്കുന്നു. ആ എന്ത് ശരിയാണ്, സ്വർഗബോധം മനുഷ്യരുടെ കൂടെ പുറപ്പായി പോയില്ലേ. ഞാൻ മരം, നീ മരം ചാടി, ഞാനാകുന്ന പടർന്ന് പന്തച്ചെടുക്കുന്ന ഈ വൻവൃക്ഷത്തിന്റെ ശാഖോപശാഖകളിൽ ചാഞ്ചാടി കളിക്കുന്ന ഡാഡി വരുന്നു. കുറച്ചുകൂടെ ഉറങ്ങിക്കൂ. മോള് ചായ കുടിച്ചില്ലല്ലോ. ഇതൊന്നും എടുത്ത് വെച്ചില്ലേ? ഇല്ല, എടുത്തു വെക്കാം. ഡാഡി എന്താ ചിരിക്കുന്നേ? നീ എന്താ ചിരിക്കുന്നേ? ഞാൻ ഇപ്പഴാ ചിരിച്ചേ.
ഞാനും ഇപ്പഴാ ചിരിച്ചേ. എന്താണ് നേരെ പതിവില്ലാത്ത ഒരു ചിരിയും കളി? ഒരാള് വൽക്കൊണ്ടാവണത് എന്താ? എനിക്ക് പിടിക്കുന്നില്ല. അല്ല പാടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്കൊരു വിരോധമില്ല. നാണുനേരെ ഏതാ കുട്ടി? ആ ഒരു കാര്യം അറിഞ്ഞാൽ എന്റെ ശ്വാസം മുട്ടൽ തീരുവോ? നാലേ ആ കുട്ടി അങ്ങേറെ മോള. അപ്പൊ നാട്ടുകാര് പറയുന്നത് ശരിയാ? എന്ത് ശരിയാ? മേനും ഭാര്യയും കുട്ടിയും വേറെ ഉണ്ടെന്ന് പറയണത്. അങ്ങനെ പറയണ്ടല്ലേ. ആ ശരിയാ. അപ്പളേ ഈ കുട്ടിയുടെ തള്ള എവിടെയാ? അതെ എനിക്ക് ഒരുത്തം വരാനുണ്ട്, അവങ്ങട് വന്നാണല്ലോ. തള്ള കിഷ്കിന്റെ എടോ അമ്മേ, താനിവിടെ തഴിച്ചെളിയാ, അതങ്ങോട് ചെയ്താ മതി. കാര്യം പറഞ്ഞ നായരി ചൂടായി. അപ്പൊ നിങ്ങളെന്നല്ലേ ഇതൊക്കെ പറഞ്ഞു, ഞാൻ വല്ലതും പറഞ്ഞോ? ഇതൊന്നല്ല കൂത്ത്. മോളെ മോളെ എന്തിനൊക്കെ എടുത്തിട്ട് വന്നേ? മീനാക്ഷി അമ്മേന്നൊരു വിളി അങ്ങോട്ട് വിളിച്ചാ ഞാൻ ഓടി വരില്ലായിരുന്നോ? എന്തൊക്കെ നണുമെന്ന് കറികള്? സാമ്പാറ്, എരിശ്ശേരി, ഒരു തോരൻ. ഇന്നലത്തെ കറികളൊക്കെ നന്നായിരുന്നു. നണുമെന്റെ വണ്ടർഫുൾ കുക്കിങ്ങാ. ഇത്രയും കാലത്തിനിടയ്ക്ക് അതൊന്നും ഈ അടുക്കള കേട്ടിട്ടില്ല. വണ്ടർഫുൾ കുക്കിംഗ് ഒന്നും നാണുമാന ഒരു പിടിയില്ല. പച്ചക്കറികൾ കൊണ്ടുള്ള ചില പരിപാടികളെ നമുക്കും ഇഷ്ടമുള്ളൂ. നാണം ഇപ്പൊ ഒന്ന് പഠിക്കണ്ടേ? ഈ വണ്ടർഫുൾ ഒക്കെ കുറച്ച് ദിവസം കഴിഞ്ഞാ മടുത്തും. അയ്യോ, ഞാൻ വണ്ടർഫുൾ എന്ന് പറഞ്ഞതേ കേമായിരിക്കുന്നു എന്ന അർത്ഥത്തിലാ. എനിക്ക് ഒരുതരം കുക്കിംഗും അറിയില്ല. ആഹാ, അത് പറ്റില്ല. പെൺകുട്ടികളായ വെച്ചാനും വിളമ്പാനും ഒക്കെ പഠിച്ചിരിക്കണം. സാരില്ല, കുറച്ചു ദിവസം നാണുമാന്റെ കൂടെ ഒന്ന് നിന്നാ മതി, എല്ലാം പഠിപ്പിച്ചുതരാം. ഇനി അച്ഛന് വെച്ച് വിളമ്പി കൊടുക്കേണ്ടതെല്ലാം മോളല്ലേ. ഞാൻ എപ്പോഴാ ഇരിപ്പാവാന്ന് ഒരു നിശ്ചയമില്ല. എനിക്ക് കുക്കിംഗ് പഠിക്കുന്ന വലിയ ഇഷ്ടമാണ്. വെച്ച് വിളമ്പിന് മാത്രം പോരാ, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭരണവും അന്വേഷിക്കേണ്ടത് മോളാ. അതെ, നീ ഇവിടെ തന്നെ നിന്നാ മതി, പഠിച്ചതൊക്കെ മതി. കൊറേ കാലായില്ലേ രണ്ടാളും രണ്ടിടത്തായാലും നിക്കണു. ഇനി അച്ഛയെ പിഴിഞ്ഞ് ഒരിടത്തും പോണ്ട. എന്താ ഒന്നും ഉണ്ടാത്ത? ഏയ് ഒന്നുമില്ല. എത്ര കാലത്തിന് ശേഷ ഈ വീട്ടിനകത്തൊരു ഒറ്റ എനക്കുണ്ടായത്. ഓരോ തവണയും മോളെ കാണാൻ പുറപ്പെടുമ്പോ കൊച്ചു കുട്ടികളുടെ ഉത്സാഹം, മടങ്ങി വരുമ്പോ ആളാകെ മാറിയിട്ടുണ്ടാവും. പിന്നെ ആ മുഖത്ത് ജീവൻ തരണത് അടുത്ത തവണ ഊട്ടിക്ക് പോകുമ്പോഴും. എത്ര കാല ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിച്ചു. കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കുളത്തിലെങ്ങും പോയി കുളിക്കണ്ട കേട്ടോ, ഇവിടുത്തെ വെള്ളം ചൂടായി കുളിച്ചാ മതി. നമുക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിട്ടില്ലേ? പിന്നല്ലാണ്ടേ, ഇന്നലെ ഇങ്ങനെ പനിച്ച കുട്ടി ആരെങ്കിലും കുളത്തിൽ കുളിക്കാൻ വിടുവോ? വിടുക്കിയ നല്ല സ്നേഹമുള്ള കുട്ടി, ഈ പഠിച്ചതൊക്കെ മതിയിട്ടോ. ഇനി അച്ഛനെ നോക്കി ഇവിടെ കഴിയട്ടെ, ഞാനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് നമ്മൾ മാത്രം തീരുമാനിച്ച പോരല്ലോ, അവരുടെ ഇഷ്ടം എന്താണെന്ന് ആർക്കറിയാം. ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ ഒരു രോമഹർഷത്തിൻ ധന്യത പുൽകിയ പരിരംഭണക്കുളിർ പോലെ പ്രഥമാ
അനുരാഗത്തിൻ പൊന്മണി ചില്ലയിൽ തവിരെ പൂവായി നീ വിരിഞ്ഞു ഋതുഭേദ കൽപ്പന ചാരുതമേടിയ പ്രിയ പാരിതോഷികം പോലെ തിരഞ്ഞു സ്ഥലകാലമില്ല മറന്നു പോയൊരു സലഭമായി നിന്നെ തിരഞ്ഞു മധുമന്ദഹാസത്തിൻ മായയിൽ എന്നെ അറിയാതെ നിന്നിൽ പകർന്നു സുരലോകഗംഗയിൽ തനിസഗാഗ പമപഗാഗ ഗമ പനി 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 പമഗസ സഗമഗമദ മദനി പനി സനി പമഗ സനിദ സുരലോകഗംഗയിൽ നീന്തി തുടിച്ചു ഒരു രാജഹംസമായി മാറി ഗഗനപഥങ്ങളിൽ പാറി പറന്നു മുഴു തിങ്കൾ പക്ഷിയായി മാറി ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ ശിഖം പോലെ ചൂടേറ്റു വാടിക്കൊഴിഞ്ഞു നിവിട പറയുന്നൊരു നാളിൽ വിരഹത്തിൻ ചൂടേറ്റു വാടിക്കൊഴിഞ്ഞു നിവിട പറയുന്നൊരു നാളിൽ നിറയുന്ന കണ്ണു നിത്തുള്ളിയിൽ സ്വപ്നങ്ങൾ ചിറകട്ടു വീഴുമാളിൽ മൗനത്തിൽ മുങ്ങുമെന്ന് കർക്കടം മന്ത്രിക്കും മംഗളം നേരുന്നു ിൽ മുങ്ങുമെന്ന് മന്ത്രിക്കും മംഗളം നേരുന്നു തോഴി ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ ഒരു രോ മഹർഷത്തിൻ ധന്യത പുൽകിയ പരിരംഭണ കുളു പോലെ പ്രഥമാനുരാജ ഉഷ ഒറ്റയ്ക്കല്ല പോകുന്നത്. എന്റെ മനസ്സ് ഉഷയുടെ കൂടെ ഉണ്ടാവും. ഉഷയ്ക്ക് കൂട്ടായി. എന്റെ മനസ്സും എങ്ങും പോകുന്നില്ല മധു. ഇവിടെ തന്നെ ഉണ്ടാവും മധുവിന്റെ കൂടെ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നു.
വിളിക്കുന്നു. മധു. മധു എവിടെ? ഞാൻ കീഴെ വന്നിട്ടുണ്ട്. ഏയ് മോക്ക് വെറുതെ തോന്നുകയായി. അല്ലല്ല അടി, ഞാൻ പോയി നോക്കിട്ട് വരാം. ഹായ്. ഹായ്. ഗുഡ് മോർണിംഗ് അങ്കിൾ. ഗുഡ് മോർണിംഗ്. മധു എന്ന് പറഞ്ഞിരുന്നു ഞാൻ ഡാഡിയോട് പറയാൻ മറന്നുപോയതാ, ഈ വഴിക്ക് പോണ്ട എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ കയറാമെന്ന്. അല്ല മധു? അതെയോ? അതെ അങ്കിൾ, ഞാനത് മറന്നുപോയി. മധു വരൂ. മധു ഇരിക്കെ. മോള് പോയി മധുവിന് ചായ കൊണ്ടു. അല്ല, അച്ഛനും മോളും വളരെ നേരത്തെ നീട്ടിട്ടുണ്ടല്ലോ. ചായ ഉണ്ടാക്കിയല്ലോ. പോലോ, ഞാൻ വേറെ നല്ലൊരു കാപ്പി ഉണ്ടാക്കണം. കാപ്പിയോ? ആർക്കാ കാപ്പി? ആരെങ്കിലും വന്നിട്ടുണ്ടോ? അതൊക്കെ ഞാൻ പിന്നെ പറയുന്നതാണ് മോൻ. വെള്ളം രണ്ടാമത് വെക്കണല്ലോ മോളെ. അതൊന്നും എനിക്കറിയില്ല, കാപ്പി വേഗം വേണം. കാപ്പി ഇപ്പൊ ഉണ്ടാക്കാം. മോള് ഈ ചായ തണുക്കുന്നതിന് മുമ്പ് അച്ഛനും കൊണ്ടു കൊടുക്കും. കാപ്പി ഉണ്ടാക്കി നാണുമാൻ അങ്ങനെ കൊണ്ടിട്ട്. വേണ്ട വേണ്ട, കാപ്പി അതിന് ശേഷമേ ഞാൻ പോണുള്ളൂ. എന്നാ ഇപ്പൊ ഉണ്ടാക്കാം. അങ്കിൾ ഇത്ര വലിയ ഒരു വറോഷി സ്ത്രീയുടെ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. അല്ലാണ്ട് എനിക്കെന്താ പണി? മധുവിന് പുഷ്പങ്ങളുണ്ട്, എനിക്ക് പുസ്തകങ്ങളുണ്ട്. ആട്ടെ, അങ്കിളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കവി ആരാണ്? മറുപടി പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ് മധു ചോദിച്ചത്. ഇത് തികച്ചും എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. മധു അതിനോട് യോജിച്ചോളണമെന്നില്ല. എനിക്ക് മനസ്സുകൊണ്ട് ഏറ്റവും അടുപ്പം ആശാന്റെ കവിതകളോടാണ്. അങ്കിൾ, ഇറ്റ്സ് എ പ്ലസന്റ് സർപ്രൈസ്. എനിക്കും ഇഷ്ടം ആശാനോടാണ്. അത് അന്ന് മധുവിന്റെ കവിതകൾ വായിച്ചപ്പോൾ തന്നെ തോന്നി ആശാൻ മധുവിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്. ശരിയാ, പല എഴുത്തുകാരോടും നമുക്ക് ആരാധന തോന്നാം. അവരുടെ താത്വികമായ പല ആശയങ്ങളോടും നമുക്ക് ബഹുമാനം തോന്നാം. പക്ഷെ അവയൊക്കെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ എത്രമാത്രം പ്രായോഗികമാക്കാൻ കഴിയുന്നു എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. അല്ലേ മധു? അങ്കിൾ ഒരു മറുപടിയാണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം. അതാണ് മധു ജീവിതം. അത് കാപ്പിയുടെ അടി മധുവിന്. മധു, ഇതും ജീവിതമാണ്. മധു കാപ്പ് കുടിക്കൂ, അത് മുകളിലേക്ക് പോവാം. മോളെ, മധുവിന്റെ ബാഗ് എടുത്ത് എന്റെ മുറി കൊട്ടുവാക്ക്. ഞാനൊന്ന് കുളത്തിൽ പോയി കുളിച്ചിട്ട് വരാം. ഞാനും വരാം അങ്കിൾ. വേണ്ട, മധു ഇവിടെ കുളിമുറി കുളിച്ചാൽ മതി. ഉഷ കുളത്തിൽ കുളിച്ച് ഒന്ന് കിടപ്പായി മോളെ. ഉഷയ്ക്ക് എന്നെ കാണണമെന്ന് തോന്നിയോ? അതുകൊണ്ടാ ഞാൻ വന്നേ. അതെയോ? ഞാൻ പേടിച്ചു പോയി. ഡാഡി എന്താ വിചാരിക്കാന്ന്. സാമൂഹ്യ മാനേജർ. ഡാഡി ടെലിഗ്രാം ചെയ്തിട്ടാ മോളെ ഞാൻ വന്നേ. പിന്നെ നമ്മുടെ കാര്യം എന്തെങ്കിലും നീ ഡാഡിയോട് സൂചിപ്പിക്കണ്ടായോ? ഇല്ല. പിന്നെ എന്തിനാ അത്ര അർജന്റ് ആയിട്ട് എന്നെ വരുത്തിയത്? മധുനോട് ഡാഡി എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. നമ്മുടെ കാര്യത്തെ പറ്റി ചോദിക്കും. ചോദിക്കട്ടെ. ചോദിച്ചാ എന്താ പറയാ? കാര്യം പറയും. ഏറ്റല്ലോ. എന്താ സംശയം?
അത് മതി, ഞാൻ രക്ഷപ്പെട്ടു. ഡാഡി വരുമ്പോഴത്തേക്ക് റെഡിയാവും, മധു കുളിക്കാൻ നിൽക്കുള്ളൂ. നന്നായിരിക്കുന്നു, നമുക്ക് ഏറ്റവും പറ്റിയ വേഷത. ഇതാ കാപ്പിയുടെ ആള്. ആ നണുമ്മ, ഞാൻ കമ്പലത്തിൽ ഒന്ന് പോണം, ഇവിടെ അടുത്തന്നെയല്ലേ? അതെ, നമ്മുടെ പടി കടന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതിൽക്കെട്ട് കയ്യിലിനടുത്തന്നെ അമ്പലം. റെഡിയായല്ലോ, ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം ഡാഡി. അതെ, ഈ വേഷത്തിൽ അമ്പലത്തിൽ കിടക്കാൻ പറ്റില്ല കേട്ടോ മോളെ. അച്ഛൻ്റെ ഇന്ന് ഒരു രണ്ടാം മുണ്ട് മേടിച്ചെടുക്കും. നല്ല ചേർച്ച. അയ്യോ, ഞാൻ കുളിച്ചിട്ടില്ല മോളെ. സാരല്ല, നന്നാണ്. ചായ ഇനി കൊണ്ടോ.
ഡാഡി. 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 This is very strange. അങ്ങൾ ടെലിഗ്രാം ചെയ്തിട്ടല്ലേ ഞാൻ വന്നത്? ഞാൻ വരുമ്പോ കണ്ട ആളല്ലേ ഇത്? ആകെ മാറിയിരിക്കുന്നു. ഉച്ചയ്ക്കുണ്ടെന്ന് വരുത്തി, ഇപ്പോ വന്നിരുന്ന് എഴുന്നേറ്റ് പോയി. ഇതിന്നെല്ലാം ഞാനെന്താ മനസ്സിലാക്കേണ്ടത്? ഞാനും വിഷയങ്ങളുടെ അടുപ്പം. അങ്കിളിന് ഇഷ്ടമല്ലേ? കാര്യം തുറന്നു പറയണം. എന്തിനാ മറ്റുള്ളവരെ വിഷമിക്കുന്നത്? ഞാൻ പോകുന്നു. പക്ഷേ മധു, എന്റെ മൗനം മധുവിനെ വേദനിപ്പിച്ചു. കാര്യങ്ങൾ തുറന്നു പറയാൻ മധു എന്നോട് പറഞ്ഞു. എനിക്കും പറയണമെന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് മധുവിനെ ഇങ്ങോട്ട് വരുത്തിയത്. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം? എല്ലാം തുറന്നു പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് എന്റെ മോളായിരിക്കും. എന്റെ മോള് വേദനിക്കുന്നത് കാണാൻ മധുവിന് കഴിയുമോ? എന്റെ മോള് പലതും സഹിച്ചിട്ടുള്ളവളാണ്. ഇതും മോള് സഹിച്ചേ പറ്റൂ. അല്പനേരത്തെ എന്റെ മൗനം കണ്ടപ്പോ ഉഷയെ വിട്ട് മധു ഇവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ വരുമ്പെട്ടു ഇല്ലേ? ജീവിതത്തിൽ ഒരിക്കലും ഇനി ഇതുണ്ടാവരുത്. മധു ആരാണെന്ന് ഉഷയ്ക്കറിയാം, എനിക്കും അറിയാം. പക്ഷെ ഉഷ ആരാണെന്ന് എനിക്കേ അറിയൂ. മധുവിനൊരു കാര്യം അറിയോ? ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. ഏറെക്കാലം മനസ്സിൽ കൊണ്ടു നടന്ന ഒരു പെൺകുട്ടിയുമായുള്ള വിവാഹത്തിന്റെ തലേ ദിവസം നാടുവിടേണ്ട ഗതികേട് വന്നവനാണ് ഞാൻ. ജീവിതത്തിൽ നിന്നുള്ള ഒരുളിച്ചോട്ടമായിരുന്നു അത്. ചെയ്യാൻ പാടില്ലാത്തത് പലതും ചെയ്യാൻ ഒരുമ്പെട്ട ദിവസങ്ങൾ, നാശത്തിന്റെ വക്കോളം എത്തിയ ദിവസങ്ങൾ. പക്ഷേ അവിടെ ദൈവം എന്നോട് കരുണ കാണിച്ചു. എന്റെ മോള് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
തിരിച്ചു വരണമെന്ന ഉദ്ദേശമല്ല വണ്ടി കയറിയത്. ലക്ഷ്യമില്ലാത്ത ഒരു യാത്രയായിരുന്നു അത്. ചുറ്റിത്തിരിഞ്ഞ് ഒരു ദിവസം രാത്രി ഞാൻ മദ്രാശിയിലെത്തി. ടാക്സി വേണോ സാറേ? വെരി ഗുഡ്. എങ്ങോട്ടാ സാറേ? ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്ക്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോകുമല്ലോ സാറേ. സാറ് മദ്രാസിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ 50 രൂപ മുതൽ 5000 രൂപ വരെ ദിവസ വാടകയുള്ള മുറികളുണ്ട്. ഈ 5000 രൂപയുടെ മുറി എന്നൊക്കെ പറഞ്ഞാല് വെറും മുറിയൊന്നുമല്ല, ഒരു കൊച്ചു കൊട്ടാരവാ. അപ്പൊ നമ്മുടെ തോത് എത്രയാണെന്ന് പറഞ്ഞാൽ ബാക്കി കാര്യം കുറിപ്പേറ്റു. അട്ട എത്ര നാളത്തേക്കാണ് മുറി വേണ്ടത്? അതൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഒരു ജോളി ട്രിപ്പാണല്ലേ. സംഗതി പിടികിട്ടാത്ത പ്രശ്നമേ ഉള്ളൂ. ഇനിയുള്ള കാര്യം കുറിപ്പേറ്റു. നമ്മള് കാശ് ചെലവാക്കാം, അതിനുള്ള ഗുണം ഉണ്ടാകും. വല്ല അണ്ടന്റെ അടകോടന്റെയും കൈ ചെന്ന് പെട്ടിരുന്നെങ്കിൽ കയ്യിലെ കാശും തീരും, സംഗതി ഒട്ടും അടക്കുകയും ഈ അറക്കവാൾ നടഞ്ഞത് പെട്ടപോലായി. എന്റെ അമ്മേ, വല്ലാത്ത ഒരു പട്ടണം തന്നെയാണ്. സാർ ഇവിടെ നിൽക്കുക, ഞാന് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അയാള് വരട്ടെ. ഒരു ബാരനെ കൊഞ്ചാണ്. ഓക്കെ. ഇവന്മാർക്കൊക്കെ എന്തെങ്കിലും കൊടുത്തുകൊണ്ടിരുന്നാലേ സ്വാതന്ത്ര്യമായിട്ട് ഇവിടെ ഒന്ന് പെരുമാറാൻ പറ്റൂ. സാറിന് നല്ല ക്ഷീണമുണ്ടല്ലോ, മുഖത്ത് ആ ഒരു ഒരു ഒറിജിനാലിറ്റി ഇല്ല. കണ്ണെണ്ണം പിടിപ്പിച്ചാൽ നല്ല ഹോഷ് പോർ കിട്ടും. കമീൻ. യെസ് സർ. വേറെ രണ്ട് ലാർജ് വിസ്കിയോ ബ്രാൻഡിയോ? എനിക്കൊന്നും വേണമെന്നില്ല. കളഞ്ഞില്ലേ, ഇത്രയും കാശ് മുടക്കി ഇത്രയും നല്ല മുറി എടുത്തിട്ട് ഇതിനാണെങ്കിൽ വല്ല സൂടും ഗ്ലാസിനും പോയി റൂമെടുത്താ പോരായിരുന്നു. അപ്പൊ സാറിനൊന്നും വേണ്ടേ? കുറിപ്പിന് നിർബന്ധമാണെങ്കിൽ ഒരു ബിയർ കഴിക്കാം. നല്ല കാര്യം, ബിയറെ തുടങ്ങാം. ഒരു ബിയർ. എനിത്തിങ് എൽസ്? കുറിപ്പ് പറഞ്ഞോളൂ. എനിക്ക് ഈ വീറൊന്നും കഴിച്ചിട്ട് വലിയ കാര്യമില്ല, വെറുതെ തന്നെ കാശ് കളയുന്നു. എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഒരു ഡബിൾ ലാർജ് റം. സോഡ? സോഡ. അല്ലെങ്കിൽ അവനെ എന്തിനാ വെറുതെ അങ്ങോട്ട് നടത്തുന്നത്? രണ്ട് ഡബിൾ ലാർജ്. ഒന്ന് കുളിച്ച് ഉഷാറാകും സാറേ, പുറത്തേക്ക് ഒന്ന് ഇറങ്ങണ്ടേ. ഈ രാത്രി അടപ്പാനാ? പോകാനാണോ സ്ഥലമില്ലാത്തത്? പോണെന്ന് വെച്ചാൽ രാത്രിയും പകലും ഒരു പ്രശ്നമല്ല. രാത്രി പോകാൻ പറ്റിയ സ്ഥലമുണ്ട്, പകല് പോകാൻ പറ്റിയ സ്ഥലമുണ്ട്. കുറിപ്പ് എവിടെ പോണ കാര്യ പറയണേ? അത് കള സാറേ, നമ്മൾ ഈ കാര്യത്തിൽ ഉസ്താദാ. ഞാൻ ഈ പറഞ്ഞ് ഈ ഡീഗോൾഡിഫിക്കേഷന്റെ കാര്യമാ. അതേ സാധനം വന്നു. സോഡ ബാക്കിയാവുന്ന തോന്നുന്നെ. എന്തെങ്കിലും കുറിപ്പ് എന്തെങ്കിലും വേണോ? ഏ വേണ. ഓക്കെ, ഇനി നമുക്ക് രണ്ടെണ്ണം പിടിപ്പിച്ചിട്ട് സംസാരിക്കാം. Thank you.
സാർ വെറുതെ നോക്കിയിരിക്കാതെ അവനെ അങ്ങോട്ട് പിടിപ്പിച്ചേ. സാറിനങ്ങനെ ഈ ഭാഷ നിർബന്ധമാണോ? എന്താ അല്ല, പഞ്ചാബോ സിന്ധോ ഗുജറാത്തോ മറാത്തോ ദ്രാവിഡോ ഏത് വേണമെങ്കിലും ഉണ്ട്, ചിലർക്ക് ഈ ഭാഷ വലിയ നിർബന്ധമാണ്. അതുകൊണ്ട് ചോദിച്ചാ, സത്യത്തിൽ ഇതിന് ഭാഷ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോഴാണ് മേനോൻ സാറൊന്ന് ഉഷാറായത്. അത് സാറ് കല്യാണം കഴിച്ചാണോ? അല്ല, കല്യാണം കഴിച്ചുകൊണ്ട് വിരോധം ഉണ്ടായിട്ട് ചോദിച്ചാലേ കേട്ടോ. ഇതൊക്കെ ഒരു ജോളിയല്ലേ സാറേ. സോഡ ഒന്ന് ബാക്കിയായി, ഒന്നുകൂടെ പറയണോ? അല്ല, പുറത്തേക്ക് പോകാൻ പരിപാടി ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതുകൊണ്ട് നിർത്താ നല്ലത്. ഞാൻ ഇന്നിന് പുറത്തേക്കൊന്നും ഇല്ല കുറുപ്പേ. മൂടില്ലെങ്കിൽ വേണ്ട, നാളെ സമയമുണ്ടല്ലോ. ഞാൻ രാവിലെ നേരത്തെ വരാം. എനിക്കങ്ങനെ കൂടുതൽ സവാരി ഒന്നും വേണമെന്നില്ല സാറേ. ഞാൻ എന്താ തരേണ്ടത്? ഓടിയ കണക്ക് പറയുകയാണെങ്കിൽ 10-25 രൂപയ്ക്ക് ഓടി കാണും. അതിപ്പോ ഇത് തീരുകയും ചെയ്ത്. അത് സാരല്ല, ഞാൻ ഇറങ്ങട്ടെ സാറേ. രാവിലെ സ്വപ്നം നേരത്തെ വരാം. നീങ്ങളാ, രൊമ്പ നാളാ നമ്മളെല്ലാം ഗവനിക്കരുതേ. ഇല്ല തന്നെ വന്നിരിക്ക സാറ്, രൊമ്പ പെരിയ ആള്, സിമ്പിൾ ആണെങ്കിലും പറവായില്ലേ, സ്റ്റൈൽ ആയിരിക്കണം. വാങ്ങ. വന്ന് പിന്നെ മേൽപോഷം വാടകയ്ക്ക് വിടുക കേട്ടെ, പാക്കുറതൊക്കെ വന്നത്. പാരി പാരി, എത്രയോ പേര് വന്ന് പാത്തിട്ട് പോറാങ്ക, നീങ്ങൾ പാരി. വരണം സാർ, വീട് കൊഞ്ച് പാക്കട്ടോ. പാത്തിട്ട് വാങ്ങ, പാത്തിട്ട് വാങ്ങ. എന്നപ്പാ ഉള്ള ഉക്കാറേ? ഉക്കാരങ്ക. സാറോട് ഇരിക്ക, നോക്കപ്പാ. ആ കണ്ട നല്ല സാധനം വേറെ വരും. അതല്ല, പിന്നെന്താ? സാറോട് ഇരിക്ക. നമുക്ക് പോവാം. ഇതിനിപ്പോ എന്താ കുഴപ്പം? നമുക്ക് പോവാം. സാറിന്റെ കൂടെ തല്ലുള്ളല്ലോ ഈ നിലയ്ക്ക്. അല്ല, എന്താ സാറിന്റെ ഭാവം? ആ കുട്ടിയെ കണ്ടപ്പോ എനിക്കെന്തോ വല്ലാത്ത വേദന തോന്നി. ഇനി എനിക്ക് വേദന തോന്നുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാം. സാധാരണ ഞാൻ ആരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാറില്ല. അതെന്താ? ഏ, ഒന്നുമില്ല. ഇനി അത് പറഞ്ഞിട്ട് സാറിന് വേദന തോന്നണ്ട. നല്ല ഒന്നാം തരം സ്ഥലവാ. അവിടെ പിടിച്ചില്ലെങ്കിൽ പിന്നെ ലോകത്തൊഴത്തും പിടിക്കില്ല. പക്ഷെ ഒരു കാര്യം സാർ, ഇതാരോടും പറയരുത്. ഇറങ്ങണം സാർ. വരണം സാർ. ഇത് തന്നെ സ്ഥലം, പേടിക്കണ്ട. അമ്മ ഇരിക്കാങ്ങളാ? ഇരിക്കാങ്ക. കയറി വരണം സാർ. സാറോട് ഇരിക്ക, ഞാൻ പോയിട്ട് വരാം.
അവർക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ കാര്യം അങ്ങനെയാ, ആദ്യം അവർക്ക് ഇഷ്ടപ്പെടണം, പിന്നെ ഇവിടുത്തെ തുകയൊക്കെ ഇത്തിരി കൂടുതലാ കേട്ടോ. പകുതി തുകയെങ്കിലും അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ട് പോകുന്ന ആ ഒരു മര്യാദ. എത്ര വേണ്ടത്? ഒരു 1000 രൂപ. അതായം പറഞ്ഞ് ഇവിടുത്തെ തുക ഇത്തിരി കൂടുതലാ. 2000 ഉണ്ട്. ഏയ് മുഴുവൻ വേണമെന്നില്ല, സാരമില്ല. ആ പിന്നൊരു കാര്യം, അവർ ഹോട്ടലിലേക്കും വരില്ല കേട്ടോ, നമ്മൾ പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരണം. ഞാനത് കൊടുത്തിട്ട് വരാം. പേരെന്താ? ഉഷ. സ്വീറ്റ് നെയിം. അവൾ പഠിക്കുന്നുണ്ടോ? ഞാൻ കാലത്ത് വരാം സാർ. ശരി വരട്ടെ. കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ? എന്തായാലും മതി. ഇതൊക്കെ മോളുടെ പുസ്തകം? ഇതൊക്കെ മോള് പഠിച്ചതല്ലേ? എനിക്കിതൊക്കെ ബൈഹാട്ടാ. നോണ എന്നായിരുന്നു ചൊല്ലിക്ക്. I am a little teapot, short and stout. This is my hand, this is my spout. When the water is boiling, hear me shout. Just lift me up and pour me out. ഇതൊന്ന് ചൊല്ലിക്ക്. Chubby chicks,
ബിംബിൾച്ചിൻ റോസി ലിപ്സ് ചീസ്റ്റിൻ കേർലി ഹാർ വെരി ഫാർ ഐസ് ആർ ബ്ലൂ ലവ്ലി ടു ടീച്ചേഴ്സ് ബട്ട് ഇസ് ദാറ്റ് യു യെസ് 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 ഒന്നുകൂടെ ഒന്നുകൂടെ വേണം വൺ മോർ Baba blacks, have you any wool? Yes, sir, yes, sir. Three bags full. One for my master, one for my lane. One for my little boy who cries in the lane. Hello. Yes, Rajini speaking. ഞാൻ പണവും കൊണ്ട് വന്നിരുന്നു. കോട്ടയം എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് തിരിച്ചു പോന്നു. രാവിലെ എത്തിക്കാം പോരെ. ഞാൻ ഉടനെ വരാം. എക്സ്ക്യൂസ് മീ, എനിക്ക് പുറത്ത് പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. 10 മിനിറ്റ് ഞാൻ തിരിച്ചു വരാം. രാത്രി ചോറ് തന്നെ വേണം, നിർബന്ധമില്ലല്ലോ. ഇവിടെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ട്, അത് മതിയല്ലോ. എനിക്കൊന്നും വേണമെന്നില്ല. അതെന്താ? ഞാൻ വെജിറ്റേറിയനാ. ഐ എം സോറി. നമുക്ക് പുറത്തുപോയി ആഹാരം കഴിക്കാം. വിരോധമൊന്നുമില്ലല്ലോ എന്റെ കൂടെ വരാൻ. നീ കുട്ടിയെ നോക്കുള്ളൂ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. ഞാനും വരുന്നു മമ്മി. വേണ്ട മോളെ, ഞങ്ങൾ ഇപ്പൊ വരാം. വാമാ, ഞാനും ഉണ്ട്. മോളും പോന്നോട്ടെ. ഹലോ സ്വീറ്റി, ഐ ആം ഗോദവർമ്മ. മനസ്സിലായില്ലേ? ഓ, അത് ശരി. കണ്ടിട്ട് കാലം കുറെ ഏറെയായി. പലിശയെല്ലാം മുടങ്ങിക്കിടക്കുക. പലിശയുമില്ല, ആളുമില്ല, അത് പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് പഴയ ആൾക്കാരെ കൂടി ഒന്ന് ഓർക്കണം. ഓക്കെ, ഹരിയാണ്. നാളെ ഒന്ന് ഫോൺ ചെയ്യണം. യെസ് പ്ലീസ്.
ഞാൻ ഈ കുട്ടി ഒന്ന് കടത്തിട്ട് വരാം. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അമ്മയുണ്ട്, ഭാര്യയും കുട്ടികളും ഒക്കെ? ഇല്ല. ഒറ്റയ്ക്ക് കിടത്തണ്ട. Thank you.
ആദ്യം പറയാൻ നാണാവൂലേ? ഞാൻ എത്ര പ്രാവശ്യമായിട്ട് ഇങ്ങനെ നടക്കുന്നു? നിങ്ങൾക്ക് ഈ തുക തരാൻ കഴിവില്ല എന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാന്? നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു കുറവുമില്ലല്ലോ. കാറിന് കാറ്, AC. ദേ ഈ കിടക്കുന്ന സോഫയും സാധനങ്ങളും ഒക്കെ പെറുക്കി വിറ്റാൽ തന്നെ ഞങ്ങൾക്ക് തരാനുള്ളതിന്റെ ഇരട്ടി തുക കിട്ടും. ജീവിതമൊക്കെ വലിയ അന്തസ്സില, കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കത്തില്ല. ഇതൊക്കെ വിറ്റ് തീർക്കാനുള്ള കടമേ ഉള്ളുവെങ്കിൽ ഞാനിതൊക്കെ പണ്ടേ ചെയ്തേനെ. നിങ്ങൾക്ക് എത്ര കടമുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ അന്നത്തെ കണ്ണീര് കണ്ട് ഞാൻ പെട്ടുപോയതാ. അത് ഈ എന്റെ കാലും കൈയും പിടിച്ച അന്ന് ഞാൻ ആ ജപ്തി മടക്കിയത്. അതുകൊണ്ടിപ്പോ എന്താ വീട്ടിൽ കിടക്കപ്പെടുന്നില്ല? കേസ് കഴിഞ്ഞാൽ കമ്പനി ഞങ്ങൾക്ക് വിട്ടുകിട്ടും. അത് വിറ്റ് ഞാൻ എല്ലാവരുടെയും കടം വിട്ടു. ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. ഈ കേസും കൂട്ടമൊക്കെ ഏത് കാലത്ത് തീരാന്? എടി കൊച്ചെ, ഈ കേസ് നടത്തി കടം വീട്ടിട്ടുള്ള ആരെങ്കിലും നീ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് നശിക്കേ ഉള്ളൂ. ദേ പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ മടക്കിയ ജപ്തി തിരിച്ചു കൊണ്ടുവരാനും ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. ഈ പണത്തിനെന്നും പറഞ്ഞ് ത്രേസ്യാമ്മ ഇനി ഈ പടിക്കകത്ത് കയറത്തില്ല. കുറിപ്പ് വന്നിട്ടുണ്ട്. വൈകിട്ട് വരൂ. ഇന്നലെ തന്ന കാശ് വക്കീലിന് കൊടുക്കേണ്ടി വന്നു. ഇന്ന് കോർട്ടിലൊരു കേസുണ്ട്. പണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറിപ്പിന്റെ കൊടുത്തേക്കാം. റൂമിൽ പണം ഇരിപ്പുണ്ട്. വേണ്ട, പിന്നെ വരാം.
നാളെ രജനി ഈ ലോകത്തേക്ക് വല്ലതും തോന്നു. ഞാൻ കുറച്ചു നേരത്തേക്ക് എന്റെ നല്ല നാളുകളിലേക്ക് തിരിച്ചുപോയി. എല്ലാം പെട്ടെന്ന് തീർന്നു, ഒരു സ്വപ്നം പോലെ. ഞാൻ എന്റെ ഇപ്പോഴത്തെ ജീവിതത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ദുസ്വപ്നം പോലെയാണ് തോന്നുന്നത്. ഓരോ നിമിഷവും ഞാൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ നാശം എന്റെ മോളെ കൂടെ ബാധിക്കുമെന്ന് ഓർക്കുമ്പോൾ കഴിഞ്ഞതെല്ലാം മറന്ന് രജനിക്ക് ഒരു പുതിയ ജീവിതത്തെ കുറിച്ച് ചിന്തിച്ചുകൂടെ? ഇനിയൊരു പുതിയ ജീവിതമോ എനിക്കോ? ഈ നിലയിൽ തന്നെ എത്ര ദൂരം പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആത്മഹത്യ ചെയ്യാത്തത് എന്റെ മോളെ ഓർത്ത് മാത്രമാണ്. ദൈവം അത്ര ക്രൂരമല്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചതായിരിക്കുമോ? സത്യത്തിൽ ദൈവം വലിയ ക്രൂരതയാണ് കാണിച്ചത്. എങ്ങനെ കഴിഞ്ഞൊരു കുടുംബമായിരുന്നു അത്! രജനിയുടെ അച്ഛനെ ചുറ്റിപ്പറ്റി എത്രയോ പേർ ജീവിച്ചിരുന്നു. ഒരു ഉത്തമ സുഹൃത്തിനെ പോലെയാണ് അദ്ദേഹം മരുമകനോട് പെരുമാറിയിരുന്നത്. ഹി വാസ് സോ സ്മാർട്ട് ആൻഡ് ഡൈനാമിക്. Rajini, you are a really sport. Well, listen everybody. Now, why don't we join for a few drinks? With pleasure. Oh, sure. Please. Please. Come on. Come on. Come on. Come on. ഹായ്. അതെ ബാബു, ഞാൻ ആലോചിക്കാണ്, വർഷാവർഷം ഈ വെഡിങ് ആനിവേഴ്സറി മാത്രം ആഘോഷിച്ചാ മതിയോ? മറ്റ് ചിലതിനും കൂടി ഒന്ന് മനസ് വയ്ക്കട്ടെ. അല്ല, രണ്ടുപേരും കൂടി ഒത്തൊരുമിച്ചൊരു കൈ ഏറ്റിരിക്കുന്നു. രജനി, ആ വർമാജി പറഞ്ഞ കേട്ടില്ലേ, അയാൾ ആളൊരു ബോറന, ശരീരത്തിൽ തൊടാതെ അയാൾക്ക് വർത്താനം പറയാൻ പറ്റില്ല. അയാൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. ഏതായാലും നമുക്ക് ഈ കുടുംബാസൂത്രണം ഒന്ന് നിർത്തിയാക്കൊള്ളാം. നാഗൊരു സ്മാള് കഴിച്ചിട്ടുള്ളൂ, നോക്കൊന്നും വേണ്ട. ആള് കാച്ചുന്നു.
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മാഷേ. നാളെ ഊട്ടി ട്രിപ്പിന് ഞാനില്ലേ? പിന്നെ നീ ഇല്ലാതെ എന്തൊരു ഊട്ടി? ഇറ്റ്സ് എ ബിസിനസ് കം പ്ലഷർ ട്രിപ്പ്. ഹലോ ബാബു ഹിയർ. ആ ഐ കെയിം ഓൺലി ഇൻ ദ മോർണിംഗ്. ഐ ഷാൽ മീറ്റ് ഇൻ ദ ഈവനിംഗ്. ഓക്കെ റൈറ്റ്. എ എൻ കെ ഗ്രൂപ്പ് ഓഫ് എസ്റ്റേറ്റ്സ് നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചു. ടെന്തിന് 15 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കണം. ഓൾറെഡി 20 ലക്ഷം രൂപയോളം മാർക്കറ്റിൽ നിന്നും കടമെടുത്തിട്ടുണ്ട്. ഗാർമെന്റ് ബിസിനസ് ആകെ കുഴഞ്ഞു കിടക്കുക. അതൊന്ന് സ്റ്റഡിയായിട്ട് മതി വേറൊരു വെഞ്ചറിലേക്ക് ഇറങ്ങാൻ എന്നാണ് എന്റെ അഭിപ്രായം. ഗാർമെന്റ് ബിസിനസ് സ്റ്റഡി അല്ലാത്തതുകൊണ്ടാണ് വേറൊരു ബിസിനസ്സിലേക്ക് കിടക്കുന്നത്. എങ്കിലും നിൽക്കാൻ പറ്റൂ? പണം അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടിനെ പറഞ്ഞോളൂ. അല്ല, അത് ഞാൻ അറേഞ്ച് ചെയ്തോളാം. 8-ാം തീയതിക്ക് മതിയല്ലോ. മതി. ആരുടെ പേരില്ല? എന്റെയും രജനയുടെയും പേരില്. ഫാദറിലോ സമ്മതിച്ചു കാണുമല്ലോ. ആ, അത് ഞാൻ പറഞ്ഞോളാം. ബാബു, ധൈര്യമുണ്ടെങ്കിൽ ചെയ്തോളൂ. ഇനിയുള്ള കാലം ഞാൻ ഒരു റിട്ടയർഡ് ലൈഫാണ് ആഗ്രഹിക്കുന്നത്. ബാബുവിന് ചെറുപ്പമാണ്, പുതിയ പുതിയ ഐഡിയാസ്. ആൻഡ് യു ആർ സ്മാർട്ട്, ഗോ അഹെഡ്. സമയം കേട്ടോ, ബാബു എപ്പോഴും ഇങ്ങനെ, ഒരിക്കലും പടത്തിന്റെ തുടക്കം കാണിക്കില്ല. ഗുഡ് നൈറ്റ് ഡാഡി. ഗുഡ് നൈറ്റ് ഡിയർ. ഗുഡ് നൈറ്റ്. എനിക്ക് പേടിയാവുന്നു, കുറച്ച് പതുക്കെ പോയാ മതി. ഇതിനൊക്കെ പതുക്കെ ഓടിക്കാൻ പറ്റൂ? പിന്നെ Cheers. Cheers for the success of the new business. Agreeable terms and conditions. വളരെ ടഫ് ആണ്, വളരെ ചീപ്പ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അവർക്കിപ്പോ വേറെ നല്ല ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോ ഒന്ന് മാറ്റി കച്ചവടം ചെയ്ത 10 ലക്ഷം രൂപ ക്ലീൻ ആയിട്ടേക്ക് പോരും. Is it? നമ്മളൊന്ന് ബാക്ക് അടിക്കാൻ വേണ്ടി അവർ കാത്തിരിക്കുക. പക്ഷെ ബാബു വിടുവോ? അതോ അവനാരാ മോൻ? ബിസിനസിന്റെ സകല ഗുണാന്തരിഫിക്കേഷനും എന്റെ സണ്ണിലായിട്ട് പറയുകയല്ല, ബാബു ആള് ജഗജില്ലയാണ്. എ ബോൺ ബിസിനസ് മാൻ. ഓ യെസ്, എ വെരി എന്റർപ്രൈസിംഗ് ബോയ്. ഡീഡൊക്കെ ആരുടെ പേരിലാ? അറിഞ്ഞോളൂ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ രഹസ്യമൊന്നുമില്ല. രജനിയുടെയും ബാബുവിന്റെയും പേരിലാ. ആഫ്റ്റർ ഓൾ അവരല്ലേ എൻജോയ് ചെയ്ത്. അതെ അതെ, 100 ആയുസ. നല്ല സെലക്ഷൻ, ബ്യൂട്ടിഫുൾ. വയസ്സന്മാരെന്തിനാ സാരിയുടെ ഭംഗി നോക്കുന്നത്? അതുകൊള്ളാം, ആര് പറഞ്ഞു വർമാജിക്ക് വയസ്സായത്? അതൊക്കെ പോട്ടെ, എസ്റ്റേറ്റ് കച്ചവടത്തിന് പാർട്ടി എന്നാ, എപ്പോ വേണേലും. അല്ല ബാബു, വൈ നോട്ട് യു ജോയിൻ അസ്? ഒരു സ്മോൾ. വേണ്ട, എനിക്ക് ഒന്ന് രണ്ട് ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ്സ് ഉണ്ട്. യു കാരി ഓൺ. കാര്യം വിട്ടുള്ള കളിയില്ല ബാബുവിന്. അതൊക്കെ മനസ്സിലായി, തൽക്കാലം ഇതങ്ങോട്ട് തിരിച്ചു ചെയ്യാം. നാളെയാണ് എസ്റ്റേറ്റിന്റെ രജിസ്ട്രേഷൻ. ബാലൻസ് എമൗണ്ടിന്റെ കാര്യം ഒന്നും ശരിയായിട്ടില്ല. ഞാനൊന്ന് ഓഫീസ് വരെ പോയിട്ട് വരാം. 2-3 ഫൈനാൻസേഴ്സ് അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്. എന്തിനാ ഇത്രയും ടെൻഷൻ അനുഭവിക്കുന്നത്? നമുക്കുള്ള ബിസിനസ്സുകൾ മതിയായിരുന്നു. 2 ദിവസം കൊണ്ട് ബാബു വല്ലാണ്ടായി. ഊണുമില്ല, ഉറക്കവുമില്ല.
ഒക്കെ ശരിയാവും. ഞാൻ പോയിട്ട് ആവുന്നത്ര വേഗത്തിൽ വരാം. ഡാഡി ഇപ്പോൾ വരും. ഒരു ഫോൺ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ബാബു, ആരും എത്തിയില്ല. എല്ലാവർക്കും ആവശ്യം സെക്യൂരിറ്റിയാ. വാങ്ങാൻ പോകുന്ന എസ്റ്റേറ്റ് തന്നെ സെക്യൂരിറ്റി കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ? അവർക്കത് പോരാന്നാ പറഞ്ഞത്. അതിപ്പോ ലാസ്റ്റ് മൊമെന്റിലാ പറയാ. ശരി, ഞാനൊന്ന് പുറത്തിറങ്ങിട്ട് വരാം. എന്തായി ബാബു, ഒന്നും ശരിയായിട്ടില്ല. നമുക്ക് ഒന്ന് ധനലക്ഷ്മി ഫൈനാൻസേഴ്സ് വരെ പോയിട്ട് വരാം. ആ കുറിപ്പിപ്പോ വരും. നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കയറിയിട്ട് പോയാൽ പോരെ. രജനിക്കുള്ള ആഹാരം ടിഫിൻ കെയറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കയറി ലേറ്റ് ആവും. ബാങ്ക് ടൈം കഴിഞ്ഞാൽ പിന്നെ ഇന്നൊന്നും നടക്കില്ല. ശരി. നമ്മൾ ചെല്ലുന്നുണ്ടെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഫോൺ ചെയ്യുമ്പോ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞാലോ? ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ കിടന്ന് ഉടനായിരുന്നു. ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ കാര്യമല്ലേ? നാളെ രജിസ്ട്രേഷൻ നടന്നില്ലെങ്കിൽ കൊടുത്ത അഡ്വാൻസ് കൂടെ പോകും. അവസാന നിമിഷത്തിലല്ലേ അവര് സെക്യൂരിറ്റി കടമ്പിടി പിടിച്ചത്? എങ്കിൽ പിന്നെ നമ്മുടെ വീട് സെക്യൂരിറ്റി കൊടുക്കാമായിരുന്നില്ലേ? അഡ്വാൻസ് കൊടുക്കാൻ 15 ലക്ഷം രൂപ കടം മേടിച്ചതിന് വീടാ സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്നു. അക്കാര്യം ബാബു എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഓ, അപ്പൊ ബാബു തന്നെ എങ്ങനെ തീരുമാനിച്ചു അല്ലേ? എന്തായാലും എന്നോട് ബാബുവിന് ഒരു വാക്ക് ചോദിക്കാമായിരുന്നു. ഓ, ഐ കാൻ ബിലീവ് ഇറ്റ്.
ഒപ്പിടുന്നതിന് മുമ്പ് രജനിക്കും എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നു. അവളും അത് ചെയ്തില്ല. അല്ലേ, അവക്ക് എന്തറിയാം പാവം കുട്ടി. ഫോട്ടോകളെടുത്ത് സൂക്ഷിക്കുന്നതിൽ ബാബുവിന് വലിയ കൗതുകമായിരുന്നു. എനിക്ക് കാണാൻ ഈ ചിത്രങ്ങളെ ഉണ്ടാവൂ എന്നതിൻ്റെ ഒരു മുന്തിരി ആയിരുന്നിരിക്കാം. കുട്ടിയുടെ താത്താക്കട്ടരിക്ക്. എന്റെ അച്ഛൻ ഇതിനകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഡാഡി വല്ലതും കഴിച്ചോ? ഗുഡ് നൈറ്റ് ഗ്രാൻഡ്പ. ഇതാണ് അച്ഛന്റെ അവസ്ഥ. പാവൻ ഡാഡി, എല്ലാം തകർന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു നാളത്തേക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ഒന്നും പിടിച്ചാൽ പിടികിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ മദ്യത്തിൽ അഭയം കണ്ടെത്തി. ആരോടും മിണ്ടാറില്ല, എന്നോട് പോലും. ഇക്കണ്ട സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിട്ടും രജനിയെ സഹായിക്കാൻ ആരും ഉണ്ടായില്ലേ? സഹായിച്ചു. അവരെനിക്ക് പണം ഉണ്ടാക്കാനുള്ളൊരു വഴി കാണിച്ചെന്നു. എസ്റ്റേറ്റിന്റെ അഡ്വാൻസ് കൊടുത്ത 15 ലക്ഷം പോയി. ഇനി അതിനുവേണ്ടി 10 പൈസ ചെലവാക്കേണ്ട കാര്യമില്ല. അവരുടെ പേരിൽ ഒരു കേസ് കൊടുത്താലോ? കൊടുക്കാം. മുദ്രക്കടലാസിന് 1 ലക്ഷം രൂപ വേണം, മറ്റ് ചെലവുകൾ പുറമേ. എസ്റ്റേറ്റുകാരുടെ പേരിൽ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കുന്ന കാര്യം നിൽക്കട്ടെ. ഇരിക്കുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിടാതിരിക്കണമെങ്കിൽ നാളെ 50,000 രൂപയെങ്കിലും കോടതി കിട്ടിയേക്കണം. അത് വല്ല മാർഗം കണ്ടിട്ടുണ്ടോ? നാളെ ഹാജരാവേണ്ട കേസിലെ കക്ഷികൾ കാത്തിരിക്കുകയാണ്. Look here, I don't have time to spare.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയൂ. ഞാൻ നോക്കിട്ട് ഒരു മാർഗം കാണുന്നില്ല. അപ്പോ വീട് പോയിക്കോട്ടെ അല്ലേ? പണത്തിന് പണം തന്നെ വേണം. എനിക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം എന്റെ ഫീസിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാമെന്നുള്ളതാണ്. പക്ഷേ കക്ഷികൾക്ക് കോടതിയിൽ കെട്ടി വെക്കാനുള്ള പണം കൂടി വക്കീൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ഒന്നുകൂടി ആലോചിച്ചു. ഈ സംഖ്യ ഇപ്പോൾ കെട്ടിവെച്ചാൽ കുറെ കാലം കൂടി ഇങ്ങനെ ഉന്തി തല്ലി കൊണ്ടുപോകാം. അതല്ലെങ്കിൽ ചിലപ്പോ നാളെയോ മറ്റന്നാളോ അവിടെ നിറയെ കൊടുക്കേണ്ടി വരും. ആ കൊച്ചിനെ തണ്ടപ്പിടിയും കൊണ്ട് എങ്ങോട്ടാ പോവുക? ഞാനൊന്ന് പറയട്ടെ, വെറുതെ ആരും ആരെ സഹായിക്കില്ല. അപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചിലർക്ക് ചില വീക്ക്നെസ്സുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ മുതലെടുക്കുക. അതൊന്നും വലിയ പാപമല്ല. ഇത് ബോധോർമ്മയ്ക്കുള്ള ഒരു പ്രോമിസറി നോട്ടാ, 50,000 രൂപയുടെ. ഉള്ള കടക്കാരുടെ കൂട്ടത്തിൽ അയാളുടെ ഒരു ജപ്പി വരും. കുറെ കഴിയുമ്പോ അയാൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാലും വെറുതെ തന്നൊരു തോന്നല് അയാൾക്കും ഉണ്ടാകണ്ട. ഇതാ ഒന്ന് ഒപ്പിട്ടേക്കൂ. ഞാൻ ഫോൺ ചെയ്യാം, ഇന്ന് തന്നെ പോയി കാണണം. എന്താ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ? മുകളിലേക്ക് വരാൻ പറഞ്ഞോയിങ് ആരാ വരുന്നതെന്ന് അറിയാവോ? രജനി, ദി മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഡെയിം ഇൻ ടൗൺ. സേട്ടു, സേട്ടിന് പണമുണ്ടാക്കാൻ ഭാഗ്യം, ഇതെല്ലാമാണ് എന്റെ ഭാഗ്യം. തന്റെ ഈ 100 രൂപ വാങ്ങിച്ചു കൊടുക്കാൻ പോണെന്നാ ഞാൻ പറയാൻ പോണേ. നീ എന്നാ വേണു മോശമല്ലോ, വിശത്ത് മട്ടും മുറിച്ച് കൊടുത്തിടു. ഒന്നടിക്കണം. വരൂ, താൻ പോയിക്കോ. ആരെങ്കിലും വിളിച്ചാൽ ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേ. ശരി. ഹൗ ആർ യു സ്വീറ്റ് ഹാർട്ട്? ഖൂബ്സൂരത്, ഖൂബ്സൂരത്. ഓ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? എന്നോട് നേരിട്ട് ചോദിച്ചാ പോലെ ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. രജനി ഇദ്ദേഹത്തെ അറിയുവോ? ഹരറാം സേട്ട്. ഞാനിപ്പൊ സേട്ടിനോട് പറയുമായിരുന്നു, ഒരു പുരുഷായുസിൽ കണ്ടുമുട്ടാവുന്ന ഏറ്റവും വലിയ സ്ത്രീ സൗന്ദര്യത്തിന്റെ ഉടമയാണ് രജനി. സേട്ട് മോശക്കാനല്ല, എന്നെ പോലെ 10 പേരെ വിലക്ക് വാങ്ങാൻ കഴിയും. ഇപ്പൊ തന്നെ രജനിയുടെ കാര്യത്തിന് വേണ്ടി പണം അഡ്ജസ്റ്റ് ചെയ്ത് സേട്ടന്റെ അടുത്തുനിന്നാ. ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യവുമില്ല,
പിന്നെ വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ കമ്പനി കൂടാറുണ്ട്. പുള്ളി ഒരു കൊച്ചു ഗോപാലകൃഷ്ണ. ഡ്രൈവറെ വേറെ അന്വേഷിച്ചോളൂ, ഇതൊന്നും കാണാൻ ശക്തിയില്ല. എന്നിട്ട് മുതല് കിട്ടുകയില്ലെന്ന് ഉറപ്പായപ്പോൾ ബോധോർമ്മ പലിശ ഈടാക്കിയിരുന്നു. നല്ല മനുഷ്യന്, കൂടുതൽ ചെയ്യുന്ന അധ്വാനത്തിന് വേറെ പണവും തന്നിരുന്നു. എന്റെ പതനം കണ്ട് സഹിക്കാഞ്ഞിട്ട് പിരിഞ്ഞുപോയ കുറിപ്പിനെ ഞാൻ പിന്നെ കണ്ടുമുട്ടിയത് എങ്ങനെയാണെന്നറിയോ? പണ്ട് ഞാൻ നല്ലൊരു ഡ്രൈവറായിരുന്നു, ഇന്ന് ഞാൻ നല്ലൊരു പിമ്പാണ്. കാലത്തിന്റെ കളി വിചിത്രമാണ്. പല നല്ല മനുഷ്യരെ കൊണ്ടും സ്വപ്നത്തിൽ പോലും ചെയ്യാൻ അറിയിക്കുന്ന കാര്യങ്ങൾ അജയിക്കും. കാലത്തിന് മാത്രമേ അതിന് കഴിയൂ. നമുക്കതിന് വിധി എന്ന് പറയാം. വിധി എന്നോട് ക്രൂരമായിട്ടാണ് പെരുമാറിയത്. ദൈവത്തിൽ മാത്രമല്ല, മനുഷ്യനുള്ള വിശ്വാസം പോലും എനിക്ക് നഷ്ടപ്പെട്ടു. നല്ല മനുഷ്യരായി അഭിനയിക്കുന്നവരാണ് കൂടുതലും, എങ്കിലും നന്മയുടെ അംശം ഹൃദയത്തിലുള്ളവരുമുണ്ട്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, രജനിക്ക് എന്തുകൊണ്ട് ഒരു പുതിയ ജീവിതം തുടങ്ങിക്കൂടാ? രജനിയുടെ ഇന്നുവരെയുള്ള ജീവിതം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നന്മയുടെ അംശം മാത്രമല്ല, നന്മ മാത്രം ഹൃദയത്തിൽ കൊണ്ടുനടക്കുന്ന മനുഷ്യരും ഉണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി. രജന വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഉഷയുടെ അച്ഛനായിരിക്കാൻ ഞാൻ തയ്യാറാണ്. സഹതാപം കൊണ്ട് മാത്രമല്ല, ഇഷ്ടം തോന്നിട്ട് കൂടിയാണ്. എനിക്കൊരു നല്ല ജീവിതം തരാൻ രവിക്ക് കഴിയും, പക്ഷേ എനിക്കോ? എല്ലാ തരത്തിലും താറുമാറായി പോയ ജീവിതമാണ് എന്റെ. എനിക്ക് രജന്റെ സ്നേഹം മാത്രം മതി. അതിന് എന്നെ കൊണ്ട് കഴിയുമോ രവി? ഭർത്താവിനെ പരിപൂർണമായി സ്നേഹിക്കാത്ത ഭാര്യ ഭാര്യയല്ല. എനിക്കൊരിക്കലും ബാബുവിന്റെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ കഴിയില്ല. പിന്നെ ഞാൻ എങ്ങനെ രവിയെ പരിപൂർണമായി സ്നേഹിക്കും?
രജനി ഈ ജീവിതം തുടർന്നാൽ അത് ഉഷയുടെ ഭാവിയെ ബാധിക്കില്ലേ? എനിക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടുന്നത് എന്റെ മോളെ കാണുമ്പോഴാണ്. അതിനുപോലും എനിക്ക് യോഗമില്ല. ഇതൊന്നും അറിഞ്ഞു പോകരുതെന്നോർത്തിട്ടാണ് ഈ കുരുന്നു പ്രായത്തില് അവളെ മുന്നൂട്ടി കൊണ്ടാക്കിയത്. പ്രായമാകുമ്പോ അവളിതൊക്കെ അറിയാതിരിക്കൂ. അതിനെ കുറിച്ച് ഓർത്താൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. പക്ഷെ ഇതല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ? രജനിയെ സാമ്പത്തികമായി സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. അത് സ്വീകരിക്കാൻ വിരോധമില്ലെങ്കിൽ. രജനി എന്താണ് മിണ്ടാത്തത്? ഈ അവസ്ഥയിൽ എന്നെ സഹായിക്കാൻ ആർക്കും സാധ്യമല്ല. ഈ വീട് രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചല്ല ഞാൻ ഈ കേസും കൂട്ടവും കൊണ്ട് നടക്കുന്നത്. ഈ വീടിനേക്കാൾ വിലപിടിപ്പുള്ള എത്രയോ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോയി. ഇതും നഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. എനിക്ക് എത്രമാത്രം കടമുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓരോരുത്തരുടെയും വിചാരം അവരുടെ കടത്തിന്റെ ഓരോഹരിയെങ്കിലും ഇതിൽ നിന്ന് കിട്ടുമെന്നാണ്. ആ വിശ്വാസം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഇതിൽ നിന്നിറങ്ങിപ്പോകാതിരിക്കാൻ ശ്രമം നടത്തുന്നത്. ഇവിടെ നിറങ്ങിയാൽ പിന്നെ എല്ലാവരും കൂടി എന്നെ കൊത്തി വലിക്കും. ഈ ജന്മം മനസ്സ് തുറന്ന് എന്തെങ്കിലും പറയാനോ ആവശ്യപ്പെടാനോ ഒരാളെ കണ്ടുമുട്ടുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല. എനിക്കിന്ന് കിട്ടുന്ന പ്രതിഫലത്തിന്റെ ഒരു പങ്ക് പറ്റിയാണ് എന്റെ മോൾ ജീവിക്കുന്നത്. ഈ ഗതികേടിൽ നിന്ന് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ ഒരൊറ്റ ആഗ്രഹം മാത്രമേ എനിക്കിന്ന് ബാക്കിയുള്ളൂ. ഇന്നു മുതൽ ഉഷ എന്റെ മോളാണ്. ഇനി അവളെ കുറിച്ച് ഓർത്ത് രജനി വിഷമിക്കരുത്. മാസത്തിലൊരിക്കലെങ്കിലും ഞാൻ ഊട്ടിയിൽ പോയി ഉഷയെ കാണുമായിരുന്നു. രണ്ടു മൂന്ന് ദിവസമെങ്കിലും ഞാൻ എൻ്റെ മോളോടൊത്ത് കഴിയുമായിരുന്നു. മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ എനിക്കിപ്പോഴേ സാധിച്ചുള്ളൂ. അമ്മയുടെ മരണം വരെ എനിക്കതിന് കാത്തിരിക്കേണ്ടി വന്നു. രജനിയുടെ അച്ഛൻ മരിച്ച വിവരത്തിന് രജനി എനിക്ക് കത്തെഴുതിയിരുന്നു. അന്ന് ആദ്യമായി ഞാൻ കുറെ പണം അയച്ചു കൊടുത്തു. എന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി രജനി അത് സ്വീകരിച്ചു. കാലവും പ്രായവും മനുഷ്യബന്ധങ്ങൾ വന്ന മാറ്റവുമാണ് അത് സ്വീകരിക്കാൻ രജനിയെ പ്രേരിപ്പിച്ചത്. അതിനുശേഷം ഞാൻ പതിവായി പണം വയ്ക്കാറുണ്ടായിരുന്നു. രജനിയെ പിന്നീട് ഞാൻ കാണുന്നത് സാറല്ലേ? നാളെ വരുള്ളൂ എന്നാ വിചാരിച്ചേ. ടെലിഗ്രാം കിട്ടിയ ഉടനെ ഞാൻ ഫ്ലൈറ്റിന് പുറപ്പെടുക ചെയ്തത്. മോളും അവധിക്ക് വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. വീടൊക്കെ മുദ്ര വെച്ചിട്ട് കാലം കുറയായി. പിന്നിലെ കാർഷെട്ടില്ല,
മധുവാണ് ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത്. ചെയ്തത് അബദ്ധമായി പോയോ മോളെ? ഇല്ലില്ല, എന്റെ ഡാഡി ഒരബദ്ധം കാണിച്ചിട്ടില്ല. Thank you.
മധു വിഷമിക്കണ്ട. ഇന്നലെ വരെ മധു അറിഞ്ഞിരുന്നു, പക്ഷേ അല്ല ഞാൻ. ഞാൻ പലതും നിഷേധിക്കപ്പെട്ടവളാണ്. എന്റെ കഥ അറിഞ്ഞാൽ എന്നെ വിവാഹം കഴിക്കാൻ മധുവിന്റെ അച്ഛനും അമ്മയും ഒരിക്കലും സമ്മതിക്കില്ല. അവരുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ എന്നെ വിവാഹം കഴിച്ചാൽ മധുവിന് ഒരു കാലത്തും സമാധാനം ഉണ്ടാവില്ല. മധുവിന്റെ മനസ്സ് എനിക്കറിയാം. എന്റെ ദുരന്തം എന്റെ ജനനത്തിന് മുൻപേ തുടങ്ങിയതാണ്. എന്നെ വിവാഹം കഴിച്ചാൽ മധു ദുഃഖിക്കേണ്ടി വരും. ഞാൻ സ്നേഹിച്ചയാൾ, ഞാൻ കാരണം ദുഃഖിക്കാനിടയാവരുത്. അച്ഛനും അമ്മയും പറയുന്ന നല്ല കുടുംബത്തിൽ ജനിച്ചൊരു കുട്ടിയെ വിവാഹം കഴിച്ച് മധു സുഖമായി ജീവിക്കൂ. ഞാൻ മധുവിന് എല്ലാ മംഗളങ്ങളും നേരുന്നു.